हरे कृष्ण माता जी। हरे कृष्ण माता जी। ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ മംഗളൂരിന്റെ 18 ദിവസത്തെ ഗീതാധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാക്കയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുन् वैष्णवांश्च श्रीरूपं साग्रजातं सहगणा रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणा ललिता श्रीशिक्षाकान्वितां श्रीकृष्ण करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिकान्ता राधा कान्त नमोऽस्तुते. तप्त काञ्चन गौरांगी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तः. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्ण. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഇന്ന് അധ്യായം ഏതാണ്? 17 ശ്രദ്ധാ വിഭാഗങ്ങൾ. ഇന്നലത്തെ അധ്യായത്തിന്റെ പേരെന്തായിരുന്നു? എന്തായിരുന്നു? ദേവാസുര വിഭാഗങ്ങൾ. അപ്പൊ ദൈവിക ഗുണങ്ങൾ എത്രയാണ് ഭഗവാൻ ഇന്നലെ പറഞ്ഞ? എത്ര ഗുണങ്ങളുണ്ട് ദൈവികമായിട്ടുള്ള ഗുണങ്ങൾ? 26 ഗുണങ്ങളുണ്ട്. 26 ഗുണങ്ങൾ, 26 ദൈവിക ഗുണങ്ങളെ കുറിച്ച് പറഞ്ഞു. ഭഗവാൻ പിന്നെ അത് കഴിഞ്ഞിട്ട് ആസുര ഗുണങ്ങളെ കുറിച്ചും പറഞ്ഞു. ആൻസർ പറയാത്തവരെല്ലാം മ്യൂട്ട് ചെയ്യണേ, വെറുതെ ക്ലാസ് ഡിസ്റ്റർബ് ആവുന്നു. ആൻസർ പറയാത്തവർ മ്യൂട്ട്. ആൻസർ പറയുന്നവർ മാത്രം അൺമ്യൂട്ട് ചെയ്താൽ മതി. ഓക്കെ. അപ്പോ ആസുര ഗുണങ്ങൾ ഏതൊക്കെയാണ്? ആസുര ഗുണങ്ങൾ ഏതൊക്കെയാണ്? ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, അജ്ഞാനം. അതെ, ഓക്കെ. അപ്പൊ ബന്ധന കാരണങ്ങളാകുന്നത് ഏതാണ്? ബന്ധന കാരണങ്ങൾ ഏതാണാകുന്നത്? ആസുര ഗുണങ്ങൾ. ആസുര ഗുണങ്ങൾ ബന്ധന. മുക്തിക്ക് കാരണങ്ങളാകുന്നു, മുക്തിക്ക് സാധകങ്ങളാകുന്നത് അത് വിശുദ്ധ തത്വങ്ങൾ അല്ലെങ്കിൽ അഭൗതിക ഗുണങ്ങൾ. അഭൗതിക ഗുണങ്ങൾ. അതെ, അഭൗതിക ഗുണങ്ങൾ എന്താണ്? നമുക്ക് മുക്തിക്ക് കാരണമാകും, സാധകമാകുന്നു. അത് പറഞ്ഞു ഭഗവാൻ. അർജുനൻ ഏത് ഗുണത്തിൽ പെടുന്നവനാണെന്ന് ഭഗവാൻ പറഞ്ഞേ? ദൈവിക ഗുണത്തിലാണ് അർജുനൻ വരുന്നത്. അപ്പൊ അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. അപ്പോ കലിയുഗത്തില് ആരുടെ തമ്മിലാണ് ഈ ആസുരിക ഗുണങ്ങളും നമുക്ക് എവിടെയാണ് കാണാൻ കഴിയുന്നത്? കലിയുഗത്തിലെ ആസുരിക ഗുണങ്ങളും ദൈവിക ഗുണങ്ങളും എവിടെയാണ് കാണാൻ കഴിയുന്നത്? സത്യയുഗത്തിൽ എങ്ങനെയായിരുന്നു? സത്യയുഗത്തിൽ എങ്ങനെയായിരുന്നു? രണ്ട് ലോകങ്ങൾ തമ്മിൽ, ആസുരന്മാർ തമ്മിൽ, അത് രണ്ട് ലോകങ്ങളിലായിട്ട് നമ്മൾ കണ്ടിരുന്നു അല്ലെ. പിന്നെ ത്രേതായുഗമാകുമ്പോ എന്തായി? ദ്വാപരയുഗത്തിൽ എന്തായി മാറിയത്? ഒരേ രാജ്യം ഒരേ കുടുംബം. ഒരേ രാജ്യം ഒരേ കുടുംബത്തിലായി മാറി. കലിയുഗത്തിൽ ഒരേ വ്യക്തിയുടെ ഉള്ളിൽ തന്നെ ആയി. പക്ഷെ അപ്പൊ ഞാൻ ഇന്നലെ 2 കാര്യങ്ങൾ പറയാൻ വിട്ടുപോയിരുന്നു. അതായത് നമുക്ക് അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ ജനിക്കുമ്പോൾ നമുക്ക് എന്താണ്? നമുക്ക് 4 ദോഷങ്ങളുണ്ട്. അതേതൊക്കെയാണ്? അതാണ് ഇപ്പൊ ഞാൻ പറഞ്ഞു തരാം. അപക്വമായ ഇന്ദ്രിയങ്ങൾ. ആദ്യത്തെ 4 ദോഷങ്ങളുണ്ട്. അതെന്തൊക്കെയാന്ന് ഞാൻ പറയാം. അപക്വമായ ഇന്ദ്രിയങ്ങൾ, അതായത് അപരിപൂർണമായ ഇന്ദ്രിയങ്ങൾ എന്ന് നമ്മൾ പറയും. രണ്ടാമത്തേത് വഞ്ചന പ്രവണത. രണ്ടാമത്തെ എന്താണ്? വഞ്ചിക്കുന്ന പ്രവണത നമുക്കുണ്ടായിരിക്കും. മൂന്നാമത്തേത് തെറ്റുവരുത്താനുള്ള പ്രവണത. ആ പ്രവണത ഉണ്ടായിരിക്കും. പിന്നെ 4മത്തെ വ്യാമോഹം, ശരി തെറ്റ് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ. അതാണ് വ്യാമോഹം. അപ്പൊ ആ വ്യാമോഹം ഞാൻ പറയാം. ആദ്യത്തേത് അപക്വമായ ഇന്ദ്രിയങ്ങൾ. അപക്വമായ അതായത് അപരിപൂർണമായ ഇന്ദ്രിയങ്ങൾ എന്നും പറയാം. അപക്വമായ ഇന്ദ്രിയങ്ങൾ. രണ്ടാമത്തേത് എന്താണ് നമ്മൾ പറഞ്ഞ? വഞ്ചന പ്രവണത.
മൂന്നാമത്തേത് തെറ്റു വരുത്താനുള്ള പ്രവണത, തെറ്റു വരുത്താനുള്ള ആ പ്രവണത നമുക്കുണ്ടാവും. നാലാമത്തേത് വ്യാമോഹം. ഇതാണ് 4 ദോഷങ്ങളാണ് നമുക്ക് ഉണ്ടായിരിക്കുക. പിന്നെ നമ്മുടെ വീഴ്ചയ്ക്ക് കാരണമാകുന്നത് എന്താണ്? നമ്മുടെ വീഴ്ചയ്ക്ക് കാരണമാകുന്നത് വൈദിക വൈദിക ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, പറഞ്ഞോളൂ പ്രഭു. മാതാജി, വ്യാമോഹവും സമ്മോഹവും തമ്മിൽ എന്താ വ്യത്യാസം? അതെ, സമ്മോഹം എന്ന് പറയുമ്പോൾ നമുക്ക് വ്യാമോഹവും സമ്മോഹവും തമ്മിൽ എന്താ വ്യത്യാസം? സമ്മോഹം എന്ന് പറയുമ്പോൾ നമുക്ക് ശരി തെറ്റു മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ. പക്ഷെ വ്യാമോഹം എന്ന് പറയുമ്പോൾ ഇവിടെ ആഗ്രഹങ്ങൾ ഒന്നിന്റെ പുറകെ ഒന്ന് വന്നുകൊണ്ടേയിരിക്കും. അതായത് നമുക്ക് ഈ ശരി തെറ്റ് നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പൊ സമ്മോഹം എപ്പോഴാ വരിക? കാമ, ക്രോധ, പിന്നെ നമുക്ക് സമ്മോഹം വന്നു. സമ്മോഹം എന്ന് പറയുമ്പോൾ ശരി തെറ്റ് മനസ്സിലാക്കാത്ത ഇത്. പക്ഷെ ഈ കാമത്തിന്റെ വേറൊരു ഇതാണ് നമുക്ക് വ്യാമോഹം എന്ന് പറയുന്നത്. കാരണം കാമം എന്താണ്? ആഗ്രഹം. നമുക്ക് എന്താണ് കാമം എന്ന് പറയുമ്പോൾ? ആഗ്രഹം. അത് നടക്കാതെ വരുമ്പോൾ ക്രോധം വരുന്നു. ഈ വ്യാമോഹം എന്ന് പറയുമ്പോൾ അളവറ്റ ആഗ്രഹം, അതായത് ഒരു ആഗ്രഹമല്ല, അതിന്റെ പുറകെ ഇങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ വരും. അതിയായ ശക്തമായ ആഗ്രഹങ്ങൾ. വ്യാമോഹം എന്ന് പറയുമ്പോൾ എന്താണ്? നമുക്ക് മതി വരാത്ത ആഗ്രഹങ്ങളാണ്. വ്യാമോഹം എന്ന് പറയുമ്പോൾ നമുക്ക് മതി വരില്ല. സമ്മോഹം എന്ന് പറയുമ്പോൾ ശരി തെറ്റും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ. ഹരേ കൃഷ്ണ. അപ്പൊ ഇങ്ങനെയാണ്. അപ്പൊ വ്യാമോഹം. അപ്പൊ ആദ്യത്തേത് പക്വമായ ഇന്ദ്രിയങ്ങള്, പിന്നെ വഞ്ചനാ പ്രവണത, തെറ്റുവരുത്താനുള്ള പ്രവണത, പിന്നെ വ്യാമോഹം. പിന്നെ നമുക്ക് ഈ വൈദിക ഗ്രന്ഥങ്ങളോടുള്ള നമുക്ക് വീഴ്ചയ്ക്ക് എന്താണ് കാരണമാകുന്നത് എന്ന് പറയുമ്പോൾ വൈദിക ഗ്രന്ഥങ്ങളോടുള്ള അനാദരവും വെറുപ്പും പിന്നെ നമ്മൾക്ക് വിശ്വാസമില്ലായ്മ. ഈ 3 കാര്യങ്ങളാണ് നമ്മുടെ ആ വീഴ്ചയ്ക്ക് കാരണം എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഇന്നലെ പറയേണ്ട കാര്യമായിരുന്നു, ഞാനിപ്പോ ഇന്ന് പറഞ്ഞതാണ്. ഓക്കെ. അപ്പൊ ഇന്ന് നമുക്ക് അധ്യായം 17 ശ്രദ്ധാ വിഭാഗങ്ങൾ. ഈ ശ്രദ്ധാ വിഭാഗങ്ങൾ എന്ന് പറയുമ്പോൾ ശ്രദ്ധ എന്ന് പറയുമ്പോൾ എന്താണ്? വിശ്വാസം. ശ്രദ്ധ എന്ന് പറയുമ്പോൾ വിശ്വാസമാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ വിശ്വാസം നമുക്ക് ആവശ്യം? അതായത് ഇപ്പൊ നമുക്കറിയാം ഭൗതിക പ്രപഞ്ചത്തിൽ 3 ഗുണങ്ങളുണ്ട്. സത്വ, രജോ, തമോ ഗുണങ്ങൾ. 3 ഗുണങ്ങളുണ്ട്. അപ്പൊ ഈ 3 ഗുണങ്ങളുടെ നമുക്ക് അടിസ്ഥാനത്തിലാണ് നമുക്ക് ഈ ശ്രദ്ധ രൂപപ്പെടുന്നത്. അതായത് ഇപ്പൊ നമുക്ക് ഈ സത്വഗുണത്തിലാണ് എന്റെ ശ്രദ്ധ, അതായത് ശ്രദ്ധ എന്ന് പറയുമ്പോൾ വിശ്വാസം. ഇപ്പൊ എനിക്ക് സത്വഗുണത്തിലാണ് എന്റെ വിശ്വാസം എങ്കിൽ എന്റെ ആ സ്വഭാവം രൂപപ്പെടുന്നത് അതിനനുസരിച്ചായിരിക്കും. അതേപോലെ കർമ്മങ്ങളായിരിക്കും ഞാൻ ചെയ്യുന്നത്. അതേപോലെ ഇപ്പൊ എന്റെ ശ്രദ്ധ താമസിക ഗുണത്തിലാണ് രൂപപ്പെടുന്നത്, എന്റെ ശ്രദ്ധ അതെങ്കിൽ വിശ്വാസം താമസിക ഗുണത്തിലാകുമ്പോ എന്റെ വിശ്വാസം അനുസരിച്ച് എന്റെ സ്വഭാവം രൂപപ്പെടും. അതനുസരിച്ച് എന്റെ കർമ്മങ്ങൾ ഉണ്ടായിരിക്കും. അതിനനുസരിച്ച് എനിക്ക് കർമ്മ ഫലങ്ങൾ ഞാൻ അനുഭവിക്കേണ്ടതായിട്ട് വരും. അത് ഈ ജന്മവും അടുത്ത ജന്മവും ഇങ്ങനെയൊക്കെ. എന്താണ്? എന്റെ കർമ്മം എങ്ങനെയാണ്? എന്റെ ഗുണത്തിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് എന്റെ സ്വഭാവം രൂപപ്പെടും. അതായത് വിശ്വാസം അതിലാണെങ്കിൽ എന്റെ സ്വഭാവം ആ രീതിയിലായിരിക്കും. അതനുസരിച്ച് എന്റെ കർമ്മങ്ങളും ഉണ്ടായിരിക്കും. അപ്പൊ അതിന്റെ ഫലങ്ങളും ഞാൻ ആ രീതിയിൽ തന്നെ ഞാൻ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ ശ്രദ്ധ എന്ന് പറഞ്ഞ വിശ്വാസങ്ങളാണ്. അതിനെക്കുറിച്ചാണ് നമുക്ക് ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഇവിടെ അർജുനന്റെ ചോദ്യം തന്നെയാണ് ആദ്യത്തെ. അർജുനൻ ചോദിക്കുകയാണ്. അർജുന ഉവാച യേ ശാസ്ത്രവിധിം ഉത്സൃജ്യ യജന്തേ ശ്രദ്ധയാന്വിതാഃ തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്വാമോഹോ രജസ്തമഃ. ഇവിടെ അർജുനൻ ചോദിക്കുകയാണ്, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും തന്നെ പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്തായിരിക്കും? സത്വ, രജോ, തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണപ്പെടുന്നത്? അപ്പൊ അർജുനൻ ചോദിക്കുകയാണ് ഭഗവാനോട്. അതായത് ഇപ്പൊ നമുക്കറിയാം നമ്മുടെ ജീവിതം ഒരു നിയന്ത്രിത ജീവിതമാവണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയാ ദൈവിക ഗുണങ്ങൾ നമ്മൾ വളർത്തിയെടുക്കണമെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അതായത് നമുക്ക് ആ ധാർമ്മിക ഗ്രന്ഥങ്ങൾ അല്ലെങ്കിൽ വൈദിക ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിന്റെ വെളിച്ചത്തിലായിരിക്കണം നമ്മൾ അതിന്റെ നിയമങ്ങളൊക്കെ അനുസരിച്ച് അതിന്റെ ആ നിബന്ധനകളൊക്കെ അനുസരിച്ചുകൊണ്ടും പാലിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ സ്വഭാവം രൂപപ്പെടുത്തേണ്ടത്. പക്ഷെ അല്ല, നമ്മുടെ ആ സ്വഭാവം അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ തന്നിഷ്ടം പോലെ നമുക്ക് എന്തു തോന്നുന്നോ അതിനനുസരിച്ച്, അതായത് നിയന്ത്രിത ജീവിതമായിരിക്കില്ല നമ്മുടേത്. നമുക്ക് തോന്നുന്ന പോലെ ശാസ്ത്രവിധികൾ ഒന്നും തന്നെ നമുക്ക് പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച് ഈ ആരാധനകൾ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ അവർക്ക് എങ്ങനെയാണ് അവരുടെ ഗുണങ്ങളൊക്കെ, അവരുടെ ഈ വിശ്വാസം എങ്ങനെയാണ് രൂപപ്പെടുന്നത്? സത്വഗുണത്തിലാണോ, തമോ ഗുണത്തിലാണോ, രജോ ഗുണത്തിൽ എന്താണ് അവരിൽ കാണപ്പെടുന്നത് എന്ന് അർജുനൻ ചോദിക്കുകയാണ് കൃഷ്ണനോട്. അപ്പൊ ഭഗവാൻ പറയാണ്, അതിന് ആൻസർ കൊടുക്കുകയാണ് ഭഗവാൻ. കാരണം ഇവരുടെ ആരാധന എങ്ങനെയായിരിക്കും? അവരെന്താണ് വിധി പ്രകാരം, അല്ലെങ്കിൽ എന്താണ് ഭഗവാൻ അതായത് ശാസ്ത്രങ്ങൾ അനുസരിച്ചോ വിധി പ്രകാരമോ വേദശാസ്ത്രങ്ങൾ എന്താ പറയുന്നത് അതിനൊക്കെ അനുസരിച്ചല്ലാതെ അവർ തന്നിഷ്ടം പോലെ ഒരു പ്രവർത്തിക്കുന്ന ആൾക്കാരായിരിക്കും. അതെങ്ങനെയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോ ഭഗവാനെ ശ്രീകൃഷ്ണനെ ആരാധിക്കണമെങ്കിൽ നമുക്കറിയാം സത്വഗുണമുണ്ട്, രജോ ഗുണമുണ്ട്, തമോ ഗുണമുണ്ട്. പക്ഷെ ഈ 3 ഗുണങ്ങൾക്കും അപ്പുറമായിട്ട് നമുക്ക് നിൽക്കണം. അതായത് വിശുദ്ധ സത്വം എന്ന് നമ്മൾ പറഞ്ഞു, വിശുദ്ധ സത്വം അല്ലെങ്കിൽ വസുദേവ സത്വം എന്ന് നമ്മൾ പറയും. അതിന് ആ അവസ്ഥയിൽ നിൽക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റുള്ളൂ. ഭഗവാന്റെ കാര്യങ്ങൾ അറ്റ്ലീസ്റ്റ് മിനിമം ക്വാളിറ്റി, അതായത് നമുക്ക് അർഹത എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ സത്വഗുണത്തിലെങ്കിലും നിൽക്കണം.
എങ്കിൽ മാത്രമേ ഭഗവാനോടുള്ള ആ വിശ്വാസം, ഭഗവാന്റെ ഗ്രന്ഥങ്ങളോടുള്ള ആ വിശ്വാസം വരോ, ഭഗവാന്റെ കാര്യങ്ങൾ നമുക്ക് അനുസരിക്കാൻ തോന്നുള്ളൂ. കാരണം എന്താണ്, നമുക്കപ്പോ സത്വഗുണത്തിലെങ്കിലും നമ്മൾ നിൽക്കണം. അപ്പൊ എന്താണ്, നമുക്ക് വിശുദ്ധ സത്വത്തിലേക്ക് കയറാൻ വളരെ എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ എന്താണ്, നമ്മൾ രജോ ഗുണമായിരിക്കുമ്പോൾ നമുക്ക് തമോ ഗുണത്തിൽ വീഴാനുള്ള സാധ്യതകൾ കൂടും. അപ്പൊ അതേപോലെ സത്വഗുണത്തിലുണ്ടെങ്കിലും നമുക്ക് രജോ ഗുണത്തിലും വീഴാനുള്ള സാധ്യതകൾ ഉണ്ടായിരിക്കും. പക്ഷെ നമ്മൾ കഴിവതും സത്വഗുണത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് അങ്ങനെ മാത്രമാണ് വിശുദ്ധ സത്വത്തിലേക്ക് കയറാനുള്ള ഒരു അവസരം കൂടി നമുക്ക് ലഭിക്കുന്നത്. അപ്പൊ ഇവിടെ അർജുനന്റെ ആ ചോദ്യത്തിന് ഭഗവാൻ ഉത്തരം കൊടുക്കാണ്. സത്വാനുരൂപോ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷോ യോ യശ്രദ്ധ സ ഏവ സഹ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച്. അപ്പോ നമുക്കറിയാം പ്രകൃതിക്ക് ഗുണങ്ങളുണ്ട് 3. ആ ഗുണങ്ങളിൽ എവിടെയാണോ അവർ സ്ഥിതി ചെയ്യുന്നത്, ഏത് ഗുണത്തിലാണോ അവരുടെ വിശ്വാസം രൂപപ്പെടുന്നത്, അവർ സ്ഥിതി ചെയ്യുന്നത്, അതനുസരിച്ച് അല്ലയോ ഭരതശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെയാണ് വളർത്തിയെടുക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഏത് ഗുണത്തിലാണോ എന്റെ വിശ്വാസം അതിനനുസരിച്ച് സ്വഭാവം ഒക്കെ വിശ്വാസം അതേപോലെ നമ്മൾ വളർത്തിയെടുക്കുകയാണ്. ഗുണത്തിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് നമ്മുടെ വിശ്വാസം രൂപപ്പെടുന്നത്. താൻ അർജിച്ച ആ ഗുണങ്ങൾക്കനുസരിച്ച്, സത്വമാണെങ്കിലും രജോ ആണെങ്കിലും തമോ ആണെങ്കിലും നമ്മൾ അർജിച്ച ആ ഗുണത്തിനനുസരിച്ച് എന്താണ്, ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് നമുക്ക് പറയപ്പെടാം. അപ്പൊ അങ്ങനെയാണ് ഓരോ ജീവസത്തകളെ നമുക്ക് കാറ്റഗറി ചെയ്യാൻ. അതായത് ഇത് സത്വഗുണത്തിൽ, ഇവര് തമോ ഗുണത്തിൽ, ഇവര് രജോ ഗുണത്തിൽ എന്ന് ഭഗവാൻ അത് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതെങ്ങനെയാണ് ഇപ്പൊ നമുക്ക് ഈ ചിത്രത്തിൽ എന്താ കാണുന്നത്? അതായത് ഭഗവാൻ പറയുന്നു, സത്വഗുണത്തിലുള്ളവർ എന്താണ്, ദേവന്മാരെ ആരാധിക്കുന്നു. ഭഗവാൻ എന്താ പറയുന്നത്, സത്വഗുണത്തിലുള്ളവര് ദേവന്മാരെ ആരാധിക്കുന്നു, തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേത പിശാചുകളെ ആരാധിക്കുന്നു, പിന്നെ രജോ ഗുണത്തിലുള്ളവര് എന്താ പറയാ, അസുരന്മാരെ ആരാധിക്കുന്നു. അസുരന്മാർ എന്ന് പറയുമ്പോൾ അസുരന്മാരല്ല, ഇതിവിടെ പ്രതാപിയായ മനുഷ്യന്മാരെയാണ് ഉദ്ദേശിക്കുന്നത്. പ്രതാപിയായ മനുഷ്യന്മാർ എന്ന് പറയുമ്പോൾ അവര് വളരെ പേര് കേട്ട പ്രശസ്തി നേടിയ ആൾക്കാരായിരിക്കാം. അപ്പൊ അവരെ ഒരു ദേവനെ പോലെ കണ്ടുകൊണ്ട് ആരാധിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് അല്ലെ. നമുക്ക് ഈ കലിയുഗത്തിൽ അങ്ങനെയൊക്കെ കാണാൻ പറ്റും. അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അവരെ തന്നെ ദേവനെ തുല്യമായ ഒരു സ്ഥാനം കൊടുത്ത് അവരെ ആരാധിക്കുന്നതാണ് രജോ ഗുണം. ഭൂതപ്രേത പിശാചുകളെ ആരാധിക്കുന്നത് നമ്മുടെ തമോ ഗുണത്തിൽ വരും. പക്ഷെ ഇവിടെ ഭഗവാനെ ആരാധിക്കുന്ന കാര്യം ഭഗവാൻ പറയുന്നില്ല. അതായത് ഭഗവാനെ ആരാധിക്കണമെങ്കിൽ നമുക്ക് ഈ 3 ഗുണങ്ങൾക്ക് മുകളിലാണ്, അത് സത്വഗുണത്തിനും മുകളിൽ ഏതാണ്, വിശുദ്ധ സത്വത്തിലാണ് നമുക്ക് ശ്രീകൃഷ്ണ ഭഗവാനെ വിശുദ്ധ സത്വത്തിൽ മാത്രമാണ് ആരാധിക്കാൻ കഴിയുക. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നു, യജന്തേ സാത്വികാ ദേവാൻ യക്ഷരക്ഷാംസി രാജസാഹ പ്രേതാൻ ഭൂതഗണാംശാന്യേ യജന്തേ താമസാ ജനാഹ. ഇവിടെ ഭഗവാൻ പറയുന്നു, സാത്വികരായ ജനങ്ങൾ ദേവന്മാരെ ആരാധിക്കുന്നു. ചിത്രത്തിൽ നമുക്ക് കാണാം, സാത്വിക ഗുണങ്ങൾ ഉണ്ടെങ്കിലേ ഒരാൾക്ക് ദേവന്മാരെ ആരാധിക്കാൻ കഴിയുള്ളൂ. രാജസ സ്വഭാവികൾക്ക് എന്താണ്, അസുരന്മാരെ. അസുരന്മാർ എന്ന് പറഞ്ഞാൽ പ്രതാപിയായ മനുഷ്യന്മാരെ. അപ്പൊ അവരെന്താ ചിന്തിക്കുക, അതായത് പ്രതാപിയായ മനുഷ്യന്മാരെ ആരാധിക്കുമ്പോൾ അവരെന്താ ചിന്തിക്കുക, അതായത് അവരെ ഈശ്വരനായി കരുതിക്കൊണ്ട് അവരെ ആരാധിക്കും. അപ്പൊ അവർക്ക് തോന്നുന്നത് എന്താണ്, ഇവരെ ആരാധിക്കുമ്പോഴും നമുക്ക് ഈശ്വര ആരാധനയ്ക്കും രണ്ടും തുല്യമാണെന്ന്. ഇവര് ആരാധിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫലവും ഈശ്വര ആരാധന ചെയ്യുമ്പോൾ കിട്ടുന്ന ഫലവും രണ്ടും ഒന്ന് തന്നെ എന്നുള്ള ആ ഭാവനയിലാണ് പ്രതാപിയായ ആൾക്കാരെ ഈ എന്താ പറയുക രാജസ ഗുണത്തിലുള്ള ആൾക്കാർ ആരാധിക്കുന്നത്. അതായത് ഇപ്പൊ 2ാമത്തെ വേൾഡ് വാർ കഴിഞ്ഞ സമയത്തൊക്കെ എന്താ പറയാ, ആ സമയത്ത് ഹിറ്റ്ലറിനെ പോലും ദേവനെ പോലെ, അതായത് ദൈവത്തെ പോലെ കണ്ട് ആരാധിച്ചിരുന്ന കാലഘട്ടമായിരുന്നു ആ സമയത്ത്. കാരണം ഹിറ്റ്ലർ അങ്ങനെ ഒരു പ്രതാപിയായ ഒരു മനുഷ്യനായിരുന്നു. അപ്പൊ അദ്ദേഹത്തെ പോലെ ഒരു ദേവന് തുല്യമായിട്ടാണ് അവർ ആരാധിച്ചിരുന്ന ആൾക്കാരൊക്കെ. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ പ്രതാപിയായ മനുഷ്യരെ ദേവന്റെ സ്ഥാനം കൊടുത്ത് അവരെ ആരാധിക്കുന്നതാണ് രജോ ഗുണത്തിൽ പറയുന്നത്. തമോ ഗുണം എന്ന് പറയുമ്പോൾ ഭൂതപ്രേത പിശാചുക്കൾ, അതായത് ഭൂതപ്രേതാദികളെ. എന്താണ് ഇപ്പൊ നമുക്ക് താഴത്തെ ചിത്രത്തിൽ എന്താ കാണുന്നത്, ഒരു വൃക്ഷത്തെ വലം വെക്കുന്നു അല്ലെ. ഇപ്പൊ വൃക്ഷത്തിൽ ഒരു പ്രേത സാന്നിധ്യം ഉണ്ടെന്ന് മനസ്സിലാകുമ്പോൾ ആൾക്കാർ എന്ത് ചെയ്യുന്നു, ആ വൃക്ഷത്തെ ആരാധിക്കുന്നു. ആ വൃക്ഷത്തിനെ അവർ ആരാധിച്ച ആ വൃക്ഷത്തിലേക്ക് അവർ ബലിദ്രവ്യങ്ങളൊക്കെ അർപ്പിച്ചുകൊണ്ട് അവരവരുടെ ആ ആരാധന വിശ്വാസം അങ്ങനെയാണ് അവരുടെ. അപ്പൊ അവരുടെ വിശ്വാസം അങ്ങനെയാണെങ്കിൽ അവർ ഭൂതപ്രേതങ്ങളെ വിശ്വസിച്ച് അവർ അതിനെയാണ് ആരാധിക്കുക. അത് അവരുടെ വിശ്വാസമാണ്. അവർ 3 ഗുണത്തിൽ അവരുടെ വിശ്വാസം രൂപപ്പെടുന്നതനുസരിച്ച് അവരതിനെ ആരാധിക്കുന്നു. ഈ ഭൂതപ്രേതങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ്, അത് സ്ഥൂലമായ ശരീരമില്ലാത്ത ആത്മാക്കളാണ്. അതായത് നമുക്കറിയാം ഈ ഗ്രോസ് ബോഡി സട്ടിൽ ബോഡി എന്ന് പറയില്ല. അപ്പൊ ഗ്രോസ് എന്ന് പറയുമ്പോൾ ഈ സ്ഥൂല ശരീരം നഷ്ടപ്പെടുമ്പോൾ നമുക്ക് നമ്മുടെ ആത്മാവ് സൂക്ഷ്മ ശരീരമായിട്ട് പുറത്തു വരുമ്പോൾ അതിന് വേറൊരു ശരീരം കിട്ടുന്നവരെ, അതായത് വേറൊരു യോനി ഭഗവാൻ കൊടുക്കുന്നത് വരെ എന്താണ്, അവര് അലഞ്ഞു തിരിഞ്ഞ് നടക്കും. അത് ഇനിയൊരു ശരീരം കിട്ടുന്നവരെ അവര് ആത്മാക്കള് ആ ഒരു പ്രേതാവസ്ഥയിലായിരിക്കും. ആ പ്രേതാവസ്ഥയിലാകുമ്പോൾ അവര് ചിലപ്പോൾ വൃക്ഷത്തിന്റെ മുകളിലൊക്കെ, അങ്ങനെയുള്ള വൃക്ഷത്തിലൊക്കെ അതിന്റെ സാന്നിധ്യം നമുക്ക് കാണാൻ പറ്റും. അപ്പൊ വൃക്ഷത്തിലൊക്കെ അതിന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കും. അപ്പൊ അങ്ങനെ ആ വൃക്ഷത്തിൽ അതിന്റെ സാന്നിധ്യം ഉണ്ടെന്ന്
ഉണ്ടെന്ന് അറിയുമ്പോൾ അതിനെ പോലും ആരാധിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. അത് അവരുടെ വിശ്വാസം. ഓരോരുത്തർക്കും ഭഗവാൻ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്, ഗുണങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവനവന്റെ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് അവനവന്റെ വിശ്വാസത്തെ അവര് ഓരോന്നിലും അർപ്പിക്കുമ്പോൾ എന്താണ്, അതിന്റെ അടിസ്ഥാനത്തിൽ സ്വഭാവം രൂപപ്പെടുന്നു, അതിനനുസരിച്ച് അവര് കർമ്മങ്ങളും ചെയ്യുന്നുണ്ട്. അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പോ ഇതിങ്ങനെയാണ്, ഓരോ ഗുണത്തിലുള്ളവര് ഓരോരുത്തരെ ആരാധിക്കുമെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? പക്ഷെ ഭഗവാനെ ആരാധിക്കുമ്പോൾ നമുക്ക് വിശുദ്ധ സത്വത്തിൽ, അത് ഭാഗവതത്തിലെ ശ്ലോകത്തിൽ പറയുന്നു, സത്വം വിശുദ്ധം വസുദേവ ശബ്ദിതം. സത്വം വിശുദ്ധം വസുദേവ ശബ്ദിതം. അതായത് ആധ്യാത്മികമായ നമുക്ക് ശുദ്ധ സാത്വികതയുള്ളവർക്ക് മാത്രമാണ് നമുക്ക് ആ കൃഷ്ണനെ മനസ്സിലാക്കിക്കൊണ്ട്, കൃഷ്ണനിലെ വിശ്വാസം അർപ്പിച്ചുകൊണ്ട്, നമുക്ക് കൃഷ്ണനെ വേണ്ടി സമർപ്പിച്ച് നമ്മുടെ ജീവിത കർമ്മങ്ങളും എല്ലാം സമർപ്പിച്ച് ഭഗവാന് നമ്മുടെ ജീവിതം ഒഴിഞ്ഞു വെച്ച് നമുക്ക് ഭഗവാനെ ആരാധിക്കണമെങ്കിൽ നമുക്ക് വിശുദ്ധ സത്വത്തിലേക്ക് വരണം. എങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റൂ. അഭൗതികം പറഞ്ഞില്ലേ ഭഗവാൻ, മുക്തിക്ക് കാരണങ്ങൾ എന്താകുന്നത് അഭൗതിക ഗുണങ്ങളാണ്. അത് അതീന്ദ്രിയ ഗുണങ്ങളായിരിക്കണം നമുക്ക്. കാരണം സത്വഗുണവും നമ്മളെ ബന്ധിപ്പിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കി. ജ്ഞാനത്താലും സുഖത്താലും അത് നമ്മളെ ബന്ധനത്തിലാക്കുന്നു സത്വഗുണം. അതുകൊണ്ട് അതിന്റെ മുകളിൽ നമ്മൾ കയറിയാൽ മാത്രമേ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനും ഭഗവാനെ ദർശിക്കാനും ഭഗവാന്റെ ധാമത്തിലേക്ക് പ്രവേശിക്കാനും കഴിയുകയുള്ളൂ. ഇപ്പൊ ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അതായത് അഹംഭാവത്തോടുകൂടി നിരീശ്വര എന്താ പറയാ സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന ആ പരമാത്മാവിനെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. ഇത് ഭഗവാൻ പറയുന്നതാണ്. അതായത് കാമം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ആഗ്രഹം, ആസക്തി. ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ച് എന്താണ്, ആ ആഗ്രഹത്തിൽ നമുക്ക് ഒരുപാട് ആസക്തി വരും. അത് കിട്ടാതെ വരുമ്പോഴാണ് നമുക്കത് ക്രോധമായിട്ട് മാറുന്നത്. ഇപ്പോ ഇവിടെ നമുക്ക് ചിത്രത്തിൽ കാണുന്ന കുറച്ച് ആൾക്കാർ എന്താ ചെയ്യുന്നത്, അവര് മണ്ണിൽ തല കുഴിച്ച് ഇങ്ങനെ കിടക്കുന്നു. ഇതൊക്കെ നമ്മുടെ ശാസ്ത്രത്തിൽ പറയുന്ന കാര്യങ്ങളല്ല. അതായത് സ്വന്തം ശരീരത്തിനെ ഈ രീതിയിൽ നോയിപ്പിച്ചുകൊണ്ട് ഉപദ്രവിച്ചുകൊണ്ടൊന്നും നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ കഴിയില്ല. അതേത് ശാസ്ത്രത്തിലും പറഞ്ഞിട്ടില്ല അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും. നമ്മുടെ സ്വന്തം ശരീരത്തെ നശിപ്പിക്കുമ്പോൾ, വേദനിപ്പിക്കുമ്പോൾ, അതെവിടെ ഭഗവാൻ എന്താ പറയുന്നത്? സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന ഭഗവാനായ, അതായത് പരമാത്മാ രൂപത്തിലുള്ള ഭഗവാനെ പോലും അവര് മാനിക്കുന്നില്ല. അങ്ങനെ മാനിക്കാതെയാണ് അവർ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും ചെയ്തു കൂട്ടുന്നത്. ഇതിലൊന്നും ഭഗവാനെ പ്രാപിക്കും. കാരണം ഇത് ശാസ്ത്രവിഹിതമായിട്ടുള്ളതാണ്, ശാസ്ത്രം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല. ഇങ്ങനെ കഠിന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന വിഡ്ഢികളാണ്. ഭഗവാൻ പറയുന്നു ഇത് വിഡ്ഢികളാണ്, ഇവര് അസുരന്മാരാണ് ഇങ്ങനെയുള്ള ആൾക്കാർ. കാരണം എന്താണ്, ഇതിൽ ഭഗവത് പ്രാപ്തിയൊന്നും അവർക്ക് കിട്ടില്ല. നമുക്ക് പറയാം, നേരത്തെ മുകളിലെ ചിത്രത്തിൽ ആരാണ്? നമ്മുടെ ഹിരണ്യകശിപു എന്താ ചെയ്തത്? ഹിരണ്യകശിപു ഒരുപാട് കഠിനമായ തപസ് അനുഷ്ഠിച്ചു. എന്താണ്? അതായത് ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്താൻ. ബ്രഹ്മാവ് ആരാണ്? ഹിരണ്യകശിപുവിന്റെ മുത്തച്ഛനാണ്. അതായത് അച്ഛനായ കശ്യപന്റെ അച്ഛനാണ്. അപ്പോ ആ ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഹിരണ്യകശിപു ഒരുപാട് കഠിനമായ തപസ് അനുഷ്ഠിച്ചു. ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. ബ്രഹ്മാവിനോട് എന്താ ചോദിച്ചേ? എനിക്ക് അനശ്വരത വേണം, എനിക്ക് അനശ്വരത വേണം എന്ന് ചോദിച്ചു. അമരത്വം വേണമെന്ന്. അപ്പൊ ബ്രഹ്മ എന്താ പറഞ്ഞേ? എനിക്ക് പോലും അമരത്വം ഇല്ല, പക്ഷെ ഞാൻ എങ്ങനെ നിനക്ക് തരാൻ കഴിയും, അല്ലെ? കാരണം നമുക്കറിയാം, കൃഷ്ണൻ പറയുന്നു 8ാമത്തെ അധ്യായത്തിലെ 16ാം ശ്ലോകത്തിൽ, ആ ബ്രഹ്മഭുവനാലോക പുനരാവർത്തിനോ അർജുന. അതായത് ഭഗവാൻ പറയുന്നുണ്ട്, ബ്രഹ്മലോകം തൊട്ട് പാതാളം വരെ ഏത് ലോകം എടുത്താലും എല്ലാ ലോകങ്ങളിലും എന്താണ്, ആ ജനന മരണത്തിന്റെ ചക്രങ്ങളുണ്ട്. അവരൊക്കെ വീണ്ടും ജനിക്കണം, ഇവിടെ വരണം. അതൊക്കെ അശാശ്വതമാണ്. ഈ ഭൗതിക പ്രപഞ്ചം അശാശ്വതമാണ്. അങ്ങനെ ഇരിക്കെ ബ്രഹ്മാവിന് എങ്ങനെയാണ് അമരത്വം കൊടുക്കാൻ കഴിയുക, അനശ്വരത കൊടുക്കാൻ കഴിയില്ല. പക്ഷെ ഇദ്ദേഹം ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്തി. അവസാനം എന്തു ചോദിച്ചു? എനിക്ക് അങ്ങനെയുള്ള വരങ്ങളൊക്കെ ഒരുപാട് ചോദിച്ചു. അത് തഥാസ്തു എന്ന് പറഞ്ഞു. അവസാനം എന്താണ്? ബ്രഹ്മാവിന്റെ ആ വരം കിട്ടിയാലും അന്തവത്തു ഫലം തേഷാം, എന്താണ്? അത് ക്ഷണികവും അത് തുച്ഛവുമാണ് ആ ഫലങ്ങൾ. അപ്പൊ എന്തായി? അവസാനം നരസിംഹ അവതാരം വന്നു, ഹിരണ്യകശിപുവിനെ വധിച്ചു. അപ്പൊ ഇതാണ്, ഇത്രയേ ഉള്ളൂ. ഇവര് നേടുന്ന ആ വരം കൊണ്ട് മറ്റുള്ളവർക്കോ അവർക്കോ ഒന്നും തന്നെ ഉപയോഗമില്ല. അതാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ തപശ്ചര്യകൾ, അതായത് നമ്മൾ കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിക്കുമ്പോൾ എന്താണ്, നമ്മൾ അത് വളരെ ശ്രദ്ധിച്ച്, ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്, അതനുസരിച്ച് നമ്മൾ ചെയ്യണം. അല്ലാതെ നമ്മളൊക്കെ അനുഷ്ഠിച്ച് എന്താണ്, ചില സമയത്ത് ചിലവർ നമ്മൾ കണ്ടിട്ടുണ്ടാവാം, അതായത് ശരീരത്തെ നമ്മൾ മാനിക്കണം. ഇപ്പൊ എത്രയോ പേര് ഉപവാസങ്ങൾ അനുഷ്ഠിക്കും. എന്താണ്? അതിൽ വ്യക്തിഗതമായിട്ടുള്ള ആ ലക്ഷ്യങ്ങളൊക്കെ മുൻനിർത്തിക്കൊണ്ടായിരിക്കും. അത് അവർക്ക് പേരും പ്രശസ്തിയും നേടാൻ വേണ്ടിയിട്ടോ മറ്റുള്ള വ്യക്തിഗതമായിട്ടുള്ള ആ ഒരു ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ടായിരിക്കും അവരങ്ങനെയൊക്കെ അനുഷ്ഠിക്കുന്നത്. അവിടെ ശാസ്ത്രത്തിൽ പറയുന്ന പോലെയല്ല. ഇപ്പൊ അനുഷ്ഠിക്കണം എന്ന് പറയുമ്പോൾ നമുക്കറിയാം,
എന്താ പറയാ, നമുക്ക് മാസത്തിൽ 2 ഏകാദശികളൊക്കെ വരുന്നുണ്ട്. ഏകാദശി എന്താണ്? ഉപവാസം. അതൊക്കെ നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ എന്താണ്? നമ്മൾ ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നേടിയെടുക്കാനല്ല നമ്മൾ അത് ചെയ്യുന്നത്. അത് ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെയൊക്കെയാണ് ശാസ്ത്രത്തിൽ പറയുന്നത്. അത് വിട്ട് നമ്മൾ ഉപവാസമൊക്കെ നമ്മൾ സ്വന്തം ഇഷ്ടത്തിന് നമ്മുടെ ഒരു ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടൊക്കെ ചെയ്യുമ്പോൾ എന്താണ്? അത് ഭഗവാൻ ഒരു തരത്തിലും അത് അംഗീകരിക്കുന്നില്ല, അനുവലിക്കുന്നില്ല. കാരണം എന്താണ്? അവിടെ ചില സമയത്ത് മരണത്തിന് പോലും സാധ്യതകൾ ഉണ്ടായിരിക്കും. അപ്പൊ ഇതൊന്നും ഭഗവാൻ അനുകൂലിക്കുന്നില്ല. അതാ പറയുന്നത്, കാമം, ആസക്തി, എങ്ങനെയൊക്കെ കാര്യങ്ങൾ അവർ മുൻനിർത്തിക്കൊണ്ട് അഹംഭാവത്തോടു കൂടി ചെയ്യുന്ന ഈ കാര്യങ്ങളൊന്നും ഭഗവാൻ അനുകൂലിച്ച് തരുന്നില്ല. അതാണ് ഇതൊക്കെ വിഡ്ഢികളായ അസുരന്മാർ എന്ന് ഭഗവാൻ പറയുന്നു. ഇനിയിപ്പോ നമുക്കിവിടെ ഇപ്പൊ ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ ഈ വിശ്വാസം എന്ന് പറഞ്ഞു. ഈ എങ്ങനെയാണ് ഈ വിശ്വാസത്തിൽ, അതായത് സത്വ, രജോ, തമോ ഗുണത്തിലുള്ള നമ്മുടെ വിശ്വാസം അനുസരിച്ച് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലെ ആഹാരം, യജ്ഞം, ദാനം, തപസ്, ഈ 4 കാര്യങ്ങൾ എങ്ങനെയാണ് നമ്മൾ ഓരോരുത്തരുടെ വിശ്വാസം അനുസരിച്ച് നമ്മൾ ചെയ്യുന്നത് എന്ന് ഭഗവാൻ ഇപ്പൊ ഇവിടെ പറഞ്ഞു തരുന്നു. അപ്പൊ ആദ്യത്തെ കാര്യം ഏതാണ്? ആഹാരം. ആഹാരത്തെ കുറിച്ചാണ് ഇപ്പൊ ഭഗവാൻ ഇവിടെ ഈ അധ്യായത്തിൽ പറയാൻ പോകുന്നത്. ഇപ്പൊ ഫസ്റ്റ് ആഹാരം സത്വത്തിൽ എങ്ങനെ, രജോ ഗുണത്തിൽ എങ്ങനെ, തമോ ഗുണത്തിൽ എങ്ങനെ. ഇപ്പൊ നോക്കാം നമുക്ക്. ഫസ്റ്റ് ആഹാരം. മനുഷ്യർക്ക് ഇപ്പൊ ഭഗവാൻ പറയുന്നു, ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞ തപസ്തഥാ ദാനം തേഷാം ഭേദമിമം ശൃണു. ഇപ്പൊ ഭഗവാൻ പറയുന്നു, മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. ഇപ്പൊ നമുക്ക് പറയില്ലേ, ഇന്നത് എനിക്ക് ഇഷ്ടമാണ്, ഇന്നത് എനിക്ക് ഇഷ്ടമല്ല, ഇതെന്റെ വളരെ പ്രിയപ്പെട്ടതാണ് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ആ ഇഷ്ടാനിഷ്ടങ്ങൾ പോലും എന്താണ്? ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാൻ സൃഷ്ടിച്ച 3 ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ പോലും രൂപപ്പെടുന്നത്. അതായത് ആ വിശ്വാസമാണ്, ഓരോ ഗുണത്തിന്റെ വിശ്വാസമാണ് നമുക്ക് ഓരോ ഇഷ്ടാനിഷ്ടങ്ങൾ പോലും ഉണ്ടാക്കി തരുന്നത്. അതും ഗുണത്തിലാണ്, ഗുണത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അതാ പറയുന്നത്. ഇപ്പൊ എങ്ങനെയാണ്? അതിന്റെ അടിസ്ഥാനത്തിൽ യജ്ഞങ്ങളായിക്കോട്ടെ, തപസ്സായിക്കോട്ടെ, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇവയുടെ വ്യത്യാസങ്ങളെ പറ്റി ഇപ്പൊ ഞാൻ പറഞ്ഞു തരാം, കേട്ടുകൊള്ളുക. അപ്പൊ ഭഗവാൻ ഇപ്പൊ പറയാൻ പോണേ, ഫസ്റ്റ് ആഹാരം, പിന്നെ യജ്ഞം, പിന്നെ തപസ്, പിന്നെ ദാനം. ഈ 4 കാര്യങ്ങൾ ഭഗവാൻ ഇപ്പൊ ഓരോ ഗുണത്തിൽ എങ്ങനെയാന്ന് പറയും. ഇപ്പൊ ആദ്യത്തെ ഇത് എന്താണ്? ആഹാരം സാത്വിക ഗുണത്തിൽ എങ്ങനെയാണ്, സത്വഗുണത്തിൽ എങ്ങനെയാണ്? ആയുസ് സത്വ ബല ആരോഗ്യ സുഖ പ്രീതി വിവർധനം രസ്യ സ്നിഗ്ധ സ്ഥിരാഹൃദ്യ ആഹാര സാത്വിക പ്രിയ. ഇവിടെ പറയുന്നു, ദീർഘ ആയുസ്സും നിലനിൽപ്പിന് തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും പിന്നെ രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വിക ആൾക്കാർക്ക് പ്രീതി, അത് ഇഷ്ടപ്പെടുന്നത്. അപ്പൊ സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം എന്താണ്? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. എന്താണ് ആദ്യത്തെ പറഞ്ഞത്? ദീർഘായുസ്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് എന്തിനാണ്? നമുക്ക് ആയുരാരോഗ്യം വർദ്ധിക്കാൻ, അല്ലെ? നമ്മുടെ ആയു വർദ്ധിക്കാൻ, പിന്നെ നമ്മുടെ ആരോഗ്യം വർദ്ധിക്കാനാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. കാരണം നമുക്കറിയാം, നമ്മുടെ ദേഹത്തെ നമ്മൾ പോഷിപ്പിക്കണം, അല്ലെ? എന്നാലല്ലേ നമുക്ക് ആ ഒരു എനർജി കിട്ടുള്ളൂ. നമുക്ക് എന്തിപ്പോ ഭഗവാന്റെ ഭക്തി ചെയ്യണമെങ്കിലും നമുക്ക് നമ്മുടെ ശരീരം ആവശ്യമാണ്. അപ്പൊ ദീർഘായുസ് വേണം. അപ്പൊ നമ്മുടെ ആയുരാരോഗ്യത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് പിന്നെ എന്താണ്? നമുക്ക് ശുദ്ധീകരിക്കുന്നത്, നമ്മുടെ നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതായിരിക്കും ഈ സത്വഗുണത്തിലുള്ള ആഹാരം. അത് നമുക്ക് എന്താ ചെയ്യുക? അത് നമുക്ക് ബലം നൽകുന്നു. അതായത് നമുക്ക് എനർജി, നമുക്ക് സ്ട്രെങ്ത് എന്ന് തരികയാണ്, നമുക്ക് സ്ട്രെങ്ത് തരുന്നു. പിന്നെ സന്തുഷ്ടി, നമ്മൾ ആ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്കൊരു സന്തുഷ്ടി ഉണ്ടാകുന്നു, ഒരു സംതൃപ്തി ഉണ്ടാകുന്നു നമുക്ക് ആ ഭക്ഷണം കഴിക്കുമ്പോൾ. അങ്ങനെയൊക്കെ വളർത്തുന്നതാണ് ഈ ഒരു രസവത്തായിരിക്കും. അതെന്താ? ജ്യൂസി എന്ന് നമ്മൾ പറയില്ലേ, അങ്ങനെ ആ രസവത്തായിരിക്കുന്നതാണ് പ്രീതികരവും. സ്നിഗ്ധം എന്ന് പറഞ്ഞാൽ, സ്നിഗ്ധം എന്ന് പറഞ്ഞാൽ എന്താണ്? മോഡറേറ്റ് ഫാറ്റ്. അതായത് നമ്മൾ നെയ്യ് എന്ന് പറയാം. നമുക്ക് നെയ്യ് എന്താണ്? മോഡറേറ്റ് ഫാറ്റ്. ഇപ്പൊ നമുക്ക് നെയ്യൊക്കെ നമുക്ക് മിതമായി ഉപയോഗിക്കുമ്പോൾ അത് ശരീരത്തിന് നല്ലത് തന്നെയാണ്. അപ്പൊ അതാണ് പറയുന്നത്, സ്നിഗ്ധം എന്ന് പറയുമ്പോൾ മോഡറേറ്റ് ഫാറ്റ്, മിതമായ ആ ഒരു എന്താ പറയാ, നമ്മൾ പറയില്ല, ആ മിതമായിട്ടുള്ള ആ കൊഴുപ്പിനെയാണ് സ്നിഗ്ധം എന്ന് പറയുന്നത്. അപ്പൊ ആസാധ്യവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. ഇങ്ങനെയുള്ള ആഹാരമാണ് അവര് കഴിക്കുന്നത് എന്നിവിടെ ഭഗവാൻ പറയുന്നു. അപ്പൊ ഇവിടെ എന്താ കാണുന്നത്? ഈ ചിത്രത്തിൽ കാണുന്നത് നമ്മൾ ഇസ്കോണിൽ എങ്ങനെയാണ് നമ്മൾ ഭഗവാനെ നമ്മൾ പറഞ്ഞില്ലേ, പ്രസാദമാകുന്നത് എപ്പോഴാണ്? നമ്മൾ ഭഗവാന്റെ മുന്നിൽ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അത് ഭഗവാന്റെ മുന്നിലേക്ക് കൊണ്ടുപോയി വെക്കുമ്പോൾ അത് ഭോഗ. അതിനെ നമ്മൾ ഭോഗ എന്ന് പറയും, പ്രസാദം എന്ന് പറയില്ല. കാരണം അത് പ്രസാദമായിട്ടില്ല. ഭഗവാൻ സ്വീകരിച്ചു കഴിഞ്ഞാൽ മാത്രമേ അത് പ്രസാദമാകുന്നുള്ളൂ. അപ്പൊ ഭഗവാന്റെ മുന്നിലേക്ക് കൊണ്ടുവെക്കുമ്പോൾ അത് ഭോഗ. അപ്പൊ അതാണ് നമ്മൾ പറഞ്ഞത്, നമ്മുടെ കോൺഷ്യസ്നെസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ അത് ആർക്കാണ് ഞാൻ ചെയ്യുന്നത്? ആ ഒരു ബോധത്തിലായിരിക്കണം നമ്മൾ ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണന് കൊടുക്കാനാണ് എന്നുള്ള ആ ബോധത്തില് നമ്മൾ നല്ല രീതിയിലാണ് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഈ ഭഗവാന് നമ്മൾ എന്താണ്? നമ്മൾ ഉണ്ടാക്കിയ എല്ലാ സാധനങ്ങളും കൊണ്ടുപോയി വെക്കുന്നില്ല. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് മാറ്റി വെച്ച് ചെറിയ ഒരു പാത്രത്തിലാക്കി നമ്മളെല്ലാം ഭഗവാന്റെ മുന്നിലേക്ക് ഇങ്ങനെ കൊണ്ടുപോയി വെക്കുന്നു. എന്നിട്ട് എന്താണ്? അതില് ഭഗവാൻ ഏറ്റവും ഏറ്റവും പ്രിയങ്കരിയായ ആ തുളസി ദേവിയെ, തുളസി ഇല ഇട്ടിട്ട് നമ്മൾ ഭക്ഷണത്തിൽ കൊടുക്കുമ്പോൾ ഭഗവാൻ അത് സ്വീകരിക്കും. ഭഗവാൻ പറയുന്നുണ്ട്, തുളസി അത്രയ്ക്ക് ഇഷ്ടമാണ് ഭഗവാന്. എന്നിട്ട് അവിടെ കൊണ്ടുപോയി വെച്ച് നമ്മൾ
ഭഗവാന്റെ ഭോഗമന്ത്രങ്ങളുണ്ട്, അതെല്ലാം നമ്മൾ പറയുന്നു. നമ്മളിവിടെ വെളുത്തുള്ളിയും ഉള്ളിയും ഉപയോഗിക്കുന്നില്ല. എന്താണ്? ഭഗവാന് കൊടുക്കുമ്പോൾ വെളുത്തുള്ളി ഉള്ളി ഉപയോഗിക്കില്ല. കാരണം എന്താണ്? വെളുത്തുള്ളിയും ഉള്ളിയും രജോ ഗുണത്തിലും തമോ ഗുണത്തിലും വരുന്ന സംഭവമാണ്. അതുകൊണ്ടാണ് ഈ രജോ തമോ ഗുണങ്ങൾ എന്താണ് നമുക്ക് അത് ഉത്തേജനകാരിയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അത് ഉപയോഗിക്കുന്നില്ല. അപ്പൊ വെളുത്തുള്ളിയും ഉള്ളി ഇല്ലാത്ത ആ ഭക്ഷണമാണ് നമ്മൾ ഭഗവാന്റെ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്, സാത്വിക ഭക്ഷണം. എന്നിട്ട് അത് നമ്മൾ ഭോഗമന്ത്രങ്ങളൊക്കെ പറഞ്ഞ് കുറച്ചു നേരം ഭഗവാന് അത് കഴിക്കാൻ സമയം കൊടുത്ത് തിരിച്ച് നമ്മൾ എന്താണ് വീണ്ടും മന്ത്രം പറഞ്ഞ് ആ ഭഗവാന്റെ ആ പ്രസാദമായിരിക്കും. ഭഗവാൻ കഴിച്ചു കഴിഞ്ഞാൽ അത് പ്രസാദമാണ്, അതിലൂടെ നമുക്ക് കാരുണ്യം ലഭിക്കും. എന്നിട്ടാണ് നമ്മൾ അത് കൊണ്ടുവന്ന് നമ്മുടെ ഭക്ഷണം ഉണ്ടാക്കിയ പാത്രത്തിൽ നമ്മൾ മിക്സ് ചെയ്ത് എന്താണ് നമ്മൾ പിന്നെ അതിനെ സ്വീകരിക്കുന്നു. അതാണ് ഇത് ആദരവോടെ നമ്മൾ ഭഗവാന്റെ പ്രസാദം സ്വീകരിക്കുന്നു. അപ്പൊ ഇതെന്താണ്? നമ്മുടെ ഈ ബാഹ്യമായ ശരീരം ശുദ്ധീകരിക്കുന്നത് പോലെ ഈ പ്രസാദം കഴിക്കുമ്പോൾ എന്താണ്? ഭഗവാന്റെ അതിൽ കാരുണ്യമുണ്ട്. അപ്പൊ ഇതിലൂടെ മാത്രമാണ് നമുക്ക്, ഇന്നലെ ഞാൻ പറഞ്ഞു ചൈതന്യ മഹാപ്രഭു 3 കാര്യങ്ങൾ പറയുന്നുണ്ട് അല്ലെ? മന്ത്രം ജപിക്കാൻ, പ്രസാദം കഴിക്കാൻ, ഭക്തിയുത സേവനം അനുഷ്ഠിക്കാൻ. അപ്പൊ അതിലൊന്നാണ് ഇത്, പ്രസാദം കഴിക്കാൻ. എന്താണ്? നമ്മുടെ ഈ നാവിലൂടെ നമുക്ക് 2 കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് സംസാരിക്കാനും ഭഗവാന്റെ പ്രസാദം കഴിക്കാനും. അപ്പൊ ഇങ്ങനെ പ്രസാദം കഴിച്ചാൽ മാത്രമാണ് നമുക്ക് നമ്മുടെ ആത്മാവും നമ്മുടെ മനസ്സും നമ്മുടെ ബുദ്ധിയും എല്ലാം ശുദ്ധീകരിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് പ്രസാദത്തിന് ഇത്രയും പ്രാധാന്യം ഭഗവാൻ നൽകുന്നത്. അപ്പൊ 13-ാം അധ്യായത്തിൽ 3-ാം അധ്യായത്തിൽ 13-ാം ശ്ലോകത്തിലും ഭഗവാൻ പറയുന്നുണ്ട്, എന്റെ ഭക്തന്മാര് അവരെന്താ ചെയ്യുന്നത്? അവര് പ്രസാദമാണ് കഴിക്കുന്നത്. അതുകൊണ്ട് അവര് പാപത്തിൽ നിന്ന് വിമുക്തരായിരിക്കും. അല്ലാത്ത ആൾക്കാര് സ്വന്തം ശരീരത്തിനെ തൃപ്തിപ്പെടുത്താൻ, സ്വന്തം ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താൻ ആ പാകം ചെയ്യുന്നവരെന്താ ചെയ്യുന്നേ? പചന്തിയെ ആത്മകാരണ ഭുഞ്ചത്തെ തേ ത്വകം പാപം. അതായത് അവര് പാപത്തെയാണ് ഭുജിക്കുന്നത്. സ്വന്തം ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് അവര് പാപം. കാരണം നമ്മൾ പറഞ്ഞു ഒരുപാട് പാപങ്ങളെ ഈ ഭക്ഷ്യധാന്യങ്ങൾ ശേഖരിച്ചു വെക്കും. അതുകൊണ്ടാണ് ഇത് പറയുന്നത്. ഭഗവാൻ എന്താണ്? ഭഗവാന്റെ മുന്നിൽ വെക്കുമ്പോൾ ഭഗവാൻ എന്താണ് ചെയ്യുന്നത്? അതിലെ പാപമെല്ലാം ഭഗവാൻ സ്വീകരിച്ച് അത് പാപമുക്തമാക്കിയിട്ടാണ് നമ്മുടെ അടുത്തേക്ക് തരുന്നത്. അപ്പൊ നമുക്ക് തോന്നാം ഭഗവാന്റെ മുന്നിൽ വെച്ചത് അതുപോലെ ഉണ്ടല്ലോ, ഭഗവാൻ കഴിച്ചിട്ടില്ലേന്ന്. ഭഗവാൻ കഴിക്കും. ഭഗവാൻ എങ്ങനെയാണ്? നമ്മളെ പോലെ ഇന്ദ്രിയങ്ങളല്ല. ഭഗവാൻ എന്താണ്? ഗുണാതീതനും അപ്പൊ അതീന്ദ്രിയനാണ് ഭഗവാൻ. അപ്പൊ ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ നമ്മളെ പോലെയല്ല. നമുക്ക് കൈകൊണ്ട് എടുത്ത് വാഗൊണ്ടല്ലേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാൻ കണ്ണുകൊണ്ട് പോലും കഴിക്കും. ഭഗവാൻ പറയുന്നില്ലേ, പ്രസാദം മുന്നിലേക്ക് കൊണ്ടുപോയി വെക്കുമ്പോൾ തന്നെ ഭഗവാൻ നമ്മുടെ ആ ഭോഗം മുന്നിലേക്ക് വെക്കുമ്പോൾ തന്നെ ഭഗവാൻ അത് സ്വീകരിക്കുന്നു. ഭഗവാൻ അത് നോക്കുന്നതിലൂടെ മാത്രമാണ് ഭഗവാൻ സ്വീകരിക്കുന്നത്. അപ്പൊ ഭഗവാൻ അങ്ങനെ മാത്രം. എന്തുകൊണ്ടാണ്? നമുക്ക് ബ്രഹ്മാവ് പോലും പറയുന്നുണ്ട്, അങ്കാനി യസ്യ സകലേന്ദ്രിയ വൃത്തിമന്തി. അതായത് എന്താണ്? ഭഗവാന്റെ ഓരോ അവയവം, എല്ലാ അവയവത്തിന്റെ ജോലി ചെയ്യാൻ കഴിയും. നമ്മളെ പോലെ അല്ല, പരിമിതമായ ഇന്ദ്രിയങ്ങളല്ല ഭഗവാന്റെ, അതീന്ദ്രിയമാണ്. അതുകൊണ്ട് ഭഗവാൻ എന്തും പറ്റും. അപ്പൊ ഇങ്ങനെയാണ് ഈ പ്രസാദം നമ്മൾ കഴിക്കണം. കാരണം എന്താണ്? അത് നമ്മുടെ മനസ്സിനെ, ബുദ്ധിയെ എല്ലാം നിയന്ത്രിക്കും. അതുകൊണ്ടാണ് നമുക്ക് ഭക്തിയുത ആ സേവനം അനുഷ്ഠിക്കണമെങ്കിൽ നമുക്ക് ഈ പ്രസാദം കഴിക്കുമ്പോൾ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വരും. നമുക്ക് ഭഗവാൻ പറയുന്നുണ്ടല്ലോ അല്ലെ, 26-ാം ശ്ലോകത്തിൽ എന്താ പറഞ്ഞ? 9-ാം അധ്യായത്തില് എന്ത് തന്നാലും പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി. നീ എന്ത് തന്നാലും ഭക്തിയോടെ പ്രേമത്തോടെ തന്നാൽ ഞാൻ സ്വീകരിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞില്ലേ അല്ലെ? അപ്പൊ നമുക്കറിയാം ശബരി എന്താ കൊടുത്തേ? ശബരി എച്ചിലാക്കി. രാമൻ വരുമ്പോ എന്താണ്? ശ്രീരാമൻ വരുമ്പോ എന്താണ്? ഓരോ പഴവും എച്ചിലാക്കി കഴിച്ച് ഇത് രുചിയുണ്ടോ എന്ന് നോക്കിയിട്ടാണ് ശ്രീരാമന് കൊടുത്തത്. ശ്രീരാമൻ കഴിച്ചില്ലേ? ഭഗവാൻ എന്താ നോക്കിയേ? എങ്ങനെ തരുന്നു, ആ ഭാവമാണ് നോക്കുന്നത്. ഭഗവാൻ എന്ത് തരുന്നു അല്ല ഭഗവാൻ ഭാവമാണ് നോക്കുന്നത്. അതേപോലെ ഭഗവാൻ പറയുന്നു, യത് കരോഷി യദശ്നാസി. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് കഴിക്കുന്നുവോ, എന്ത് തപശ്ചര്യ അനുഷ്ഠിക്കുന്നുവോ എല്ലാം എനിക്ക് വേണ്ടി ചെയ്യേ. ഭഗവാൻ പറയുന്നു എനിക്ക് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ എന്താണത്? നമ്മളെ ബന്ധനത്തിലാക്കുന്നു. അപ്പൊ ഭഗവാൻ പറഞ്ഞു. അപ്പൊ അതേപോലെ കുചേലന്റെ കഥ നമുക്കറിയാം. എന്താണ് ഭഗവാൻ കൊണ്ടുപോയി കൊടുത്തേ? അവൻ ഒന്നുമില്ല, ഒരു ഇത്തിരി അവില് മാത്രം കൊണ്ടുപോയി കൊടുത്തു അല്ലെ? ഭഗവാൻ അത് സ്വീകരിച്ചില്ലേ? അതേപോലെ വിതുരന്റെ പത്നി, വിതുരന്റെ ഭാര്യ എന്താ കൊടുത്തേ? കൃഷ്ണൻ വരുമ്പോ ആ കൃഷ്ണനോടുള്ള ആ അമിതമായ സ്നേഹം കൊണ്ട്, ആ ഭക്തി കൊണ്ട് അറിയുന്നത് പോലും ഇല്ല, പഴം തൊലിച്ച് എന്താണ്? പഴത്തൊലിയാണ് ഭഗവാന് കൊടുക്കുന്നത്. പഴം എല്ലാം മാറ്റിയിടുന്നു, തൊലി മാത്രം ഭഗവാന് കൊടുക്കുന്നു. പക്ഷെ ഭഗവാൻ അത് സ്വീകരിക്കുകയാണ്. ഭഗവാൻ അത് അത്രയും സ്വീകരിച്ചു. എന്തുകൊണ്ടാണ്? ആ പ്രേമമാണ് ഭഗവാൻ നോക്കുന്നത്, ഭാവമാണ് ഭഗവാൻ നോക്കുന്നത്. അതേപോലെ ഗജേന്ദ്രൻ എന്ത് കൊടുത്തു? ഭഗവാനെ എന്താണ് കൊടുത്തത്? ആ കുളത്തിലെ ഒരു താമരപ്പൂ കൊടുത്തു. ഭഗവാൻ സ്വീകരിച്ചില്ലേ? അതാണ് പറയുന്നത്. അപ്പൊ എന്തും കൊടുക്കുക, സ്നേഹത്തോടെ പ്രേമത്തോടെ കൊടുക്കണം. അപ്പൊ പ്രസാദത്തിന്റെ മഹിമയെ കുറിച്ച് പ്രാധാന്യത്തെ കുറിച്ച് പറയാം. ഇനിയിപ്പോ സത്വഗുണത്തിലെ ആഹാരമായി ഇനിയിപ്പോ ഭഗവാൻ പറയുന്നു രജോ ഗുണത്തിലെ ആഹാരം എങ്ങനെയായിരിക്കും? രജോ ഗുണത്തിലെ ആഹാരം കയ്പുള്ളതായിരിക്കും. പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ. വരൾച്ച എന്ന് പറഞ്ഞാൽ ഡ്രൈ ആയിട്ടുള്ള ആ സാധനങ്ങൾ എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെയാണ് രാജസിക സ്വഭാവക്കാർക്ക് ഇഷ്ടപ്പെടുന്നത്. ഇത്തരം ഭക്ഷ്യങ്ങൾ എന്താണ് നമ്മൾ കഴിക്കുമ്പോൾ എന്താ സംഭവിക്കുക? അത് നമുക്ക് ദുഃഖത്തിനും നമുക്ക് രോഗങ്ങൾക്കും അത് കാരണമാക്കുന്നു, വഴിയൊരുക്കുന്നു. അപ്പൊ ഇതാ നമുക്ക് മനസ്സിലാക്കുന്നത്. അത് രാജസിക സ്വഭാവങ്ങളുടെ ഭക്ഷണം എന്താന്ന് വെച്ചാൽ ഇങ്ങനെയുള്ളത്, ഒരുപാട് കയ്പുള്ളത്, ഒരുപാട് പുളിപ്പുള്ളത്, ഉപ്പുരസം. ഒരുപാട് ചിലർക്ക് നമുക്ക് എങ്ങനെയാണ് എത്ര ഉപ്പ്
ഉപ്പിട്ടാലും മതിയാവില്ല ചിലർക്ക് അല്ലെ, ഒരുപാട് ഉപ്പ് വേണം. അപ്പൊ ഇതൊക്കെയാണ് ഭഗവാൻ പറയുന്നത്. അതേപോലെ ഡ്രൈ, വരൾച്ച എന്ന് പറഞ്ഞാൽ ഡ്രൈ ആയിട്ടുള്ള സംഭവം. പിന്നെ എരിവ് കൂടുതലുള്ളത്, എരിവും കൂടുതൽ കഴിക്കുന്നത് എന്താണ്, രജോ ഗുണത്തിനെ വർദ്ധിപ്പിക്കും. അതുകൊണ്ടാണ്. കാരണം ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുക, നമ്മുടെ മനസ്സിൽ എന്താണ്, ആ ഒരു ഉത്തേജനം അല്ലെങ്കിൽ അസ്വസ്ഥത ഉണ്ടാക്കുകയാണ്. ഇങ്ങനെയുള്ള ഭക്ഷണം നമ്മൾ കഴിക്കുമ്പോൾ അത് നമ്മളെ ഉത്തേജിപ്പിക്കുകയാണ്, നമ്മളെ അതേപോലെ നമ്മളെ അസ്വസ്ഥമാക്കും. അതെ, ഇതൊക്കെ ദുഃഖത്തിനും ഇതൊക്കെ നമുക്ക് എന്താണ്, രോഗങ്ങൾക്കും വഴിയൊരുക്കും എന്ന് ഭഗവാൻ പറയാണ്. ഇനി മൂന്നാമത്തേത് എന്താണ്, ഇപ്പൊ ഇത് കണ്ടില്ലേ, ഇപ്പൊ ഈ ചിത്രത്തിൽ എന്താ കാണുന്നത്, നമ്മുടെ ഇന്ത്യയിലല്ല പക്ഷെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇതൊരു ഉത്സവമായിട്ട് തന്നെ നടത്തും ആൾക്കാർ. എന്താണ്, ഈ മുളക് കഴിക്കുന്നത് തന്നെ ഒരു ഉത്സവം തന്നെ അവിടെ. അപ്പൊ ആലോചിക്കാൻ മാത്രമുണ്ട്. അപ്പൊ ആ രജോ ഗുണത്തിന് അടിമയായ ആൾക്കാരാണ് ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇനി തമോ ഗുണത്തിലെ ആഹാരം എങ്ങനെയായിരിക്കും ഭഗവാൻ പറയുന്നു. യാതയാമം ഗതരസം പൂതി പരുഷിതം ചെയ്യത് ഉച്ഛിഷ്ടം അപി ചാമേധ്യം ഭോജനം താമസപ്രിയം. ഭഗവാൻ പറയുന്നു 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണമാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. ഇപ്പൊ എന്താ പറയുന്നത്, അതായത് നമ്മുടെ ഈ ഭഗവാൻ സ്വയം പറഞ്ഞു മനസ്സിലാക്കി തരുന്നു. അതായത് ഭക്ഷണം നമ്മൾ പാകം ചെയ്താല് 3 മണിക്കൂറിനുള്ളിൽ നമ്മളത് കഴിച്ചിരിക്കണം. അപ്പോഴാണ് അതിന്റെ ആ യഥാർത്ഥമായിട്ടുള്ള ഗുണം നമുക്ക് ലഭിക്കുന്നത്. അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്, അതിന്റെ നമ്മുടെ ആരോഗ്യം വർദ്ധിക്കാനാണ്, അല്ലാതെ രോഗം വരുത്താനല്ല. അപ്പൊ ഇങ്ങനെ 3 മണിക്കൂറിന് ശേഷം നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ എന്താണ്, അതില് നമുക്ക് കാണില്ല, കണ്ണിലേക്ക് കാണാത്ത എന്താ പറയാ ബാക്ടീരിയ, വൈറസ് ഒക്കെ, അതായത് ആ സൂക്ഷ്മാണുക്കൾ അതിലുണ്ടായിരിക്കും. നമുക്കറിയില്ല, അതിലൊരു ദുർഗന്ധം ഉണ്ടായിരിക്കും, പക്ഷെ നമുക്കതറിയില്ല. നമ്മളിപ്പോ എന്താ ചെയ്യുന്നത്, നമുക്ക് തിരക്ക് പിടിച്ച ജീവിതമാണ് കലിയുഗത്തില്. അപ്പൊ നമുക്ക് ഫ്രിഡ്ജ് ഉണ്ട്, നമ്മൾ എന്താണ് ഭക്ഷണം എല്ലാം ഉണ്ടാക്കി വെച്ച് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ചൂടാക്കി കഴിക്കുന്ന ആൾക്കാരാണ് നമ്മളെല്ലാം. പക്ഷെ അതാണ് ഭഗവാൻ പറയുന്നത്, അങ്ങനെ അതൊക്കെ എന്താണ് ഉച്ഛിഷ്ടം, അതൊക്കെ തൊടാൻ പറ്റാത്തത്, കഴിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായിരിക്കും, പക്ഷെ എങ്കിലും നമ്മളത് കഴിക്കുന്നു. അപ്പൊ ഇങ്ങനെയാണ്. ഇതാണ് താമസ ഗുണത്തിന്റെ ലക്ഷണമാണ്. 3 മണിക്കൂറിന് ശേഷം ഭക്ഷണം കഴിക്കുമ്പോൾ അത് ഇങ്ങനെയുള്ള അതില് എന്താ പറയാ സൂക്ഷ്മാണുക്കളൊക്കെ അതിൽ അടിഞ്ഞുകൂടുന്നു. പക്ഷെ നമുക്കത് മനസ്സിലാകില്ല. അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നേരെ മറിച്ച് അരി, ഗോതമ്പ്, ഇപ്പൊ ഭഗവാൻ ഈ നമ്മുടെ ഇതിൽ പറയുന്നത്, അതായത് അരി ആവട്ടെ, ഗോതമ്പാവട്ടെ, പാലിന്റെ ഉൽപ്പന്നങ്ങളാവട്ടെ, പച്ചക്കറികളാവട്ടെ, പഴങ്ങൾ, ഇതൊക്കെ എന്താണ്, സാത്വികമായ ഭക്ഷ്യസാധനങ്ങളാണ്. ഇതില് ഒരു പ്രശ്നവുമില്ല. അപ്പൊ ഇതൊക്കെയാണ് ഇത് നമുക്ക് ദീർഘായുസ് നൽകും, നമുക്ക് ആരോഗ്യം നൽകുന്നതാണ്. പക്ഷെ എങ്ങനെ ആയാലും എന്താ പറയുന്നത്, 3 മണിക്കൂറിന് ശേഷം നമ്മൾ കഴിക്കുമ്പോൾ അതിൽ ഇങ്ങനെയുള്ള ഗുണങ്ങൾ ഉണ്ടായിരിക്കും. അത് ദുർഗന്ധം ഉണ്ടായിരിക്കും, അത് സ്വാദ് നഷ്ടപ്പെട്ടു, നാച്ചുറൽ ആയിട്ടുള്ള അതിന്റെ ഗുണം അത് നഷ്ടപ്പെടുത്തും. ഏത് ഭക്ഷണം നഷ്ടപ്പെടുത്തും എന്നാണ് പറയുന്നത്. തമോ ഗുണത്തിലുള്ള ആൾക്കാർക്ക് ഇഷ്ടമാണെന്ന് ഭഗവാൻ പറയുന്നു. ഇപ്പൊ ആഹാരത്തിന്റെ കഴിഞ്ഞു, സത്വ, രജോ, തമോ. ഇനിയിപ്പോ ഭഗവാൻ യജ്ഞത്തിന്റെ കാര്യമാണ് പറയുന്നത്. എന്താണ് യജ്ഞങ്ങൾ എങ്ങനെയാണ്, 3 ഗുണങ്ങളിൽ. ഇപ്പൊ ആദ്യത്തേത് സത്വഗുണത്തിലെ യജ്ഞം എങ്ങനെയാണ്, അപലാകാംക്ഷി യജ്ഞ വിധിദിഷ്ടോ യുജ്യത്തെ ഇഷ്ടവ്യോ മേ വേതി മനഃ സമാധായ സാത്വികാഹ. ഇവിടെ ഭഗവാൻ പറയുന്നു, യജ്ഞങ്ങളിൽ വെച്ച് പല ഉദ്ദേശമില്ലാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരവും കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം എന്താണ്, സാത്വിക യജ്ഞം. അപ്പൊ ഈ സാത്വിക യജ്ഞം നമ്മൾ ചെയ്യുമ്പോൾ എന്താണ്, നമുക്ക് ഒരു ബോധം ഉണ്ടായിരിക്കണം. കാരണം നമുക്ക് നന്നായിട്ടറിയാം, നമുക്ക് ബന്ധനത്തിലാക്കാൻ പാടില്ല എങ്കിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം എങ്ങനെ ചെയ്യണം, ഫലം ഉദ്ദേശിക്കാതെ ചെയ്യണം എന്ന് നമുക്കറിയാം. അപ്പൊ ഇവിടെ ഭഗവാൻ പറഞ്ഞു, യജ്ഞങ്ങൾ നമുക്കറിയാം. കലിയുഗ യജ്ഞം എന്താണ്, സത്യയുഗത്തിൽ എന്തായിരുന്നു, ആ യുഗധർമ്മം എന്തായിരുന്നു, തപസ്. പിന്നെ ത്രേതായുഗമാകുമ്പോൾ അത് യജ്ഞമായിട്ട് മാറി. പിന്നെ നമുക്ക് ദ്വാപരയുഗം വരുമ്പോൾ വിഗ്രഹ ആരാധനയായിട്ട് മാറി. പിന്നെ കലിയുഗത്തിലെ ധർമ്മം എന്താണ്, ഹരേ കൃഷ്ണ മന്ത്രം, അതായത് ഹരിനാമം, നാമജപം. ഇപ്പൊ കൃഷ്ണൻ പറയുന്നുണ്ട് 10:25 അല്ലെ, യജ്ഞാനാം ജപയജ്ഞോസ്മി, ഞാൻ ജപയജ്ഞമാകുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ യജ്ഞങ്ങളിൽ വെച്ചു. അപ്പൊ ഇവിടെ നമുക്ക് എങ്ങനെ ചെയ്യണം, യജ്ഞം ചെയ്യുമ്പോൾ നമ്മൾ ഫലം ഉദ്ദേശിക്കാതെ, ഇപ്പൊ ഞാനൊരു യജ്ഞം ചെയ്യുന്നു, അതിന്റെ ഫലം എനിക്ക് വേണം എന്നല്ല. നമ്മൾ യജ്ഞം ആരാണ്, യജ്ഞദേവത ഭഗവാൻ ശ്രീകൃഷ്ണൻ എല്ലാവരുടെ ഉള്ളിലും എങ്ങനെ കുടികൊള്ളുന്നു, പരമാത്മാവായിട്ട്. അപ്പൊ ആ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് സശ്രദ്ധമായും നമുക്ക് ശ്രദ്ധാപൂർവം, പിന്നെ വേദവിധി പ്രകാരം, അല്ലാതെ മനസ്സിന് തോന്നിയ പോലെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നതല്ല, വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ ഇതെന്റെ ധാർമ്മിക ബാധ്യതയാണ്, ഞാനൊരു മനുഷ്യനായി ജനിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചില കർത്തവ്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്, അത് ചെയ്യണം. ആ രീതിയിൽ ആ ബോധത്തോടെ നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ എന്താണ്, അത് സാത്വികമായ യജ്ഞമാകുന്നു. യജ്ഞത്തിന്റെ കാര്യമാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ നമുക്കറിയാം എന്താണ്, നമുക്കിപ്പോ ഏതൊരു ഗ്രന്ഥങ്ങൾ എടുത്തു നോക്കുമ്പോഴും അതിനുള്ള തെളിവുകളുണ്ട് അല്ലെ. ഭഗവത്ഗീതയിൽ സ്വയം ഭഗവാൻ പറയുന്നു 10:25 ഭാഗവതം എടുത്തു നോക്കുമ്പോൾ ഭാഗവതത്തിൽ എന്താണ്, 18,000 ശ്ലോകങ്ങളുണ്ട്. അവസാനത്തെ ശ്ലോകം പോലും ഇത് തന്നെ പറയുന്നത്. അതേപോലെ പല പല ശ്ലോകങ്ങളുണ്ട് അതില്. ഇതൊക്കെ എന്താ പറയുന്നത്, കലിയുഗത്തിൽ നമുക്ക് ചെയ്യേണ്ട ഒരു യജ്ഞം എന്ന് പറഞ്ഞാൽ
ഹരേ കൃഷ്ണ മന്ത്രം. അപ്പൊ അവിടെ പറയുന്നു നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനം തം നമാമി ഹരിം പരം. അപ്പോ ഒരു ഭഗവാന്റെ നാമം ജപിക്കുന്നതോടുകൂടി നമ്മുടെ എല്ലാ പാപങ്ങളും തീരാനുള്ള അത്രയും കഴിവുണ്ട് ആ നാമജപത്തിന്. അത് നമ്മൾ വിശ്വാസത്തോടെ ചെയ്യണം എന്ന് മാത്രം. അതേപോലെ ബൃഹത് നാരദീയ പുരാണത്തിൽ പറയുന്നു എന്താ പറയുന്നത്, ഹരേർ നാമൈവ ഹരേർ നാമൈവ ഹരേർ നാമൈവ കേവലം ഖലൗ നാസ്തൈവ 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 ഗതിരന്യഥ. അപ്പൊ 3 പ്രാവശ്യം പറയുന്നു. നമ്മുടെ ശാസ്ത്രങ്ങളിൽ എന്തെങ്കിലും ഒരു കാര്യം ആവർത്തിച്ച് 3 പ്രാവശ്യം പറയുന്നുണ്ടെങ്കിൽ അത് അത്രയ്ക്കധികം സത്യമായിരിക്കും. നമ്മൾ അതിൽ വിശ്വാസം ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ അതെല്ലാം ഇതാവുള്ളൂ. പിന്നെ അതേപോലെ പൂന്താനം കവിയെടുത്താലും ജ്ഞാനപാനത്തിൽ അവരെന്താ പറയുന്നത്, തിരുനാമം നാവിന്മേൽ എപ്പോഴും ഉണ്ടായിരിക്കണം, നരജന്മം സഫലമാക്കിയിടുവാൻ അവരും പറയുന്നില്ലേ. അവര് പറയുന്നത്. അതേപോലെ നമ്മുടെ എന്താ പറയുക, നാരായണീയം എഴുതിയ ഭട്ടത്തിരിപ്പാട് എന്താണ്, അവര് 92-ാം ദശകത്തിലെ 9-ാം ശ്ലോകത്തിൽ അവരും പറയുന്നത് എന്താ പറയുന്നത്, അവര് ഗംഗാ ഗീതാ ച ഗായത്രി അപിച തുളസിക ഗോപിക ചന്ദനം തത് സാലഗ്രാമാപി പൂജ പരപുരുഷ തഥൈകാദശി നാമവർണാഹ. എന്താ പറയുന്നത്, കലിയുഗത്തിലെ ഈ 8 കാര്യങ്ങളിലെ എന്റെ മനസ്സിരിക്കട്ടെ എന്ന് നാരായണീയത്തിൽ അവർ പറയാണ്. ആര്, ഭട്ടത്തിരിപ്പാട് പറയാണ്, കൃഷ്ണനോട് പ്രാർത്ഥിക്കുകയാണ്, ഈ 8 കാര്യങ്ങളിൽ എന്റെ മനസ്സിരിക്കട്ടെ. കാരണം കലിയുഗത്തിലെ ഏറ്റവും മുക്തിക്ക് എളുപ്പമായിട്ടുള്ള ഉപായം ഇത് തന്നെയാണ്. എന്താണ് അവിടെ, ഗീത, ഗംഗ, ഗായത്രി, ഗോപീചന്ദനം, തുളസി, ശാലിഗ്രാമം, ഹരിനാമം, ഇങ്ങനെയുള്ള ആ കാര്യങ്ങളിൽ എന്റെ മനസ്സ് ഉറച്ചു നിൽക്കട്ടെ എന്നാണ് അവരും പ്രാർത്ഥിക്കുക. അപ്പോ അത്രയ്ക്കധികം നമുക്ക് ഈ പ്രാധാന്യം മനസ്സിലാക്കണം. കലിയുഗ യജ്ഞം എന്ന് പറഞ്ഞാൽ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതാണ് ഏറ്റവും വലിയ യജ്ഞം. പക്ഷെ നമ്മൾ ഫലം ഉദ്ദേശിച്ചല്ല. ഇപ്പൊ 4 മാല ജപിക്കുമ്പോൾ നമുക്കൊരു മനസമാധാനം കിട്ടും, 8 മാല ജപിക്കുമ്പോൾ നമുക്കൊരു ഊർജം കിട്ടും, 16 മാല ജപിക്കുമ്പോൾ നമുക്ക് ആധ്യാത്മികമായിട്ട്, അതായത് നമുക്ക് സ്പിരിച്വൽ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷെ ഇത് ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ട് നമ്മൾ ചെയ്യല്ല. ആ ഫല ആസക്തിയിൽ ഇപ്പൊ ഞാൻ 4 മാല ജപിച്ചു നോക്കട്ടെ എനിക്ക് എന്തെങ്കിലും ആവും, അങ്ങനെയല്ല. നമ്മൾ നമ്മുടെ കടമയാണത്. ചെയ്യണം, കലിയുഗത്തില് നമ്മുടെ കടമയാണ്. ഭഗവാന് വേണ്ടി, അവനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യാം. തനിയെ നമ്മുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ വരുന്നത് അത് വേറെ, അത് ഭഗവാന്റെ കാരുണ്യമാണ്. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഫലോദ്ദേശമില്ലാതെ യജ്ഞത്തിൽ നമ്മുടെ കർത്തവ്യബോധത്തോടെ, നമ്മൾ ശ്രദ്ധയോടെ നമ്മൾ അനുഷ്ഠിക്കുന്ന യജ്ഞം സാത്വിക യജ്ഞം. ഇനി രാജസിക യജ്ഞത്തെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. എന്താ പറയുന്നത്, അഭിസന്ധായതു ഫലം ദമ്പാർത്ഥാമപി ചൈവയത് യുജ്യേത ഭരതശ്രേഷ്ഠ തം യജ്ഞം വിധിരാജസം. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസികമായി മാറുന്നു. അപ്പോ അല്ലയോ ഭരതശ്രേഷ്ഠ. അപ്പോ ഗർവ്, നമ്മൾ ഇന്നലെയും പറഞ്ഞു, ഗർവ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ഉണ്ടെങ്കിലും അത് പ്രദർശിപ്പിക്കാനുള്ള ഒരു പ്രവണത, അതായത് അഹങ്കാരം. അതിപ്പോ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വിദ്യ ഭഗവാൻ തന്നിട്ടുണ്ടാവും, ആ സമ്പത്ത്, ആ ധനം, അല്ലെങ്കിൽ ആ വിദ്യാഭ്യാസം, ഇതൊക്കെ പ്രദർശിപ്പിക്കാനുള്ള ആ മനോഭാവം. അപ്പൊ ഗർവ് കാട്ടണം, അതായത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ, എനിക്ക് ഇത്രയും കഴിവുണ്ട്, ഇങ്ങനെ വലിയൊരു യജ്ഞം നടത്താനുള്ള ഒരു കഴിവ് എനിക്കുണ്ട് എന്നുള്ളത് കാണിക്കും. ഭൗതികമായ എന്തെങ്കിലും പ്രയോജനത്തിന് വേണ്ടി. ഇപ്പൊ ഞാൻ യജ്ഞം ചെയ്യുന്നു, അത് ഭഗവാൻ യജ്ഞദേവതയായ ശ്രീകൃഷ്ണനെ സംതൃപ്തിക്ക് വേണ്ടിയിട്ടല്ല, ഇതിൽ നിന്ന് എനിക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടണം ആ യജ്ഞത്തിൽ നിന്ന്. അങ്ങനെ ആ പ്രയോജനത്തിനെ മുൻനിർത്തിക്കൊണ്ട് ഗർവ് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാനായിട്ട് അങ്ങനെ അനുഷ്ഠിക്കുന്ന യജ്ഞം ഭഗവാൻ പറയുന്നു രാജസികമായിട്ടുള്ള യജ്ഞം എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. അപ്പൊ ഇവിടെ എന്താണ് ഇനി മൂന്നാമത്തേത്, എന്താ പറയുന്നത്, താമസികമായിട്ടുള്ള യജ്ഞം എങ്ങനെയുണ്ടാവും. ഇവിടെ എന്താണ്, വിധിഹീനം അസൃഷ്ടാനം മന്ത്രഹീനം അദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷത്തെ. ഇവിടെ ഭഗവാൻ പറയുന്നു വേദോക്ത വിധികൾ അനുസരിക്കാതെ. അപ്പൊ നമ്മള് ധർമ്മഗ്രന്ഥങ്ങൾ അല്ലെങ്കിൽ വേദവിധികൾ എന്തൊക്കെയാണോ പറയുന്നത് അതൊന്നും അനുസരിക്കാതെ, പ്രസാദ വിതരണം ചെയ്യാതെ, മന്ത്രോച്ചാരണം ചെയ്യാതെ, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൊടുക്കാതെ, വിശ്വാസമില്ലാതെ ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണത്തിലാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നു തമോ ഗുണ യജ്ഞം എങ്ങനെയാണ്. ഈ യജ്ഞം എങ്ങനെ ചെയ്യും, നമുക്ക് വേദവിധി പ്രകാരം അല്ലാതെ, നമുക്ക് വേദവിധി എന്താ പറയുന്നത്, വേദങ്ങളിൽ എന്താ, അതൊന്നും നമ്മൾ നോക്കാറില്ല. നമുക്ക് എന്ത് തോന്നിയോ, ചെയ്യണം തോന്നി നമ്മൾ ചെയ്യുന്നു. പ്രസാദ വിതരണമില്ലാതെ നമ്മൾ ഒരു യജ്ഞം ചെയ്യുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്താണ്, അവിടെ വരുന്ന ആൾക്കാർക്കെല്ലാം നമ്മൾ പ്രസാദം കൊടുത്തിരിക്കണം. അതാണ്. കാരണം എന്താണ്, പ്രസാദം നമുക്ക് നാണിക്കാൻ പാടില്ല. പ്രസാദം നമ്മൾ ചോദിച്ചു വാങ്ങണം. കാരണം എന്താണ്, അതിൽ ഭഗവാന്റെ കാരുണ്യമുണ്ട്. എവിടെയാണ് പ്രസാദം, അത് നമ്മൾ ചോദിച്ചു വാങ്ങണം, അതിൽ നാണിക്കാൻ പാടില്ല. ഭഗവാന്റെ കാരുണ്യം നമുക്ക് ലഭിക്കും. പിന്നെ എന്താണ്, മന്ത്രോച്ചാരണമില്ലാതെ. കാരണം ഏത് മന്ത്രവും നമ്മൾ ഉച്ചരിച്ചില്ലെങ്കിൽ, അതായത് ഏത് വേദമന്ത്രവും നമ്മൾ ഉച്ചരിക്കുമ്പോ എന്താണ് അവിടെ ഭഗവാൻ പറയുന്നു പ്രണവ സർവവേദേഷു. ഭഗവാൻ ആ ഓം എന്നുള്ള ആ ഒരു അക്ഷരമാകുന്നു ഭഗവാൻ. പ്രണവ മന്ത്രം ഭഗവാൻ ആകുന്നു. അപ്പൊ നമ്മൾ ആ മന്ത്രങ്ങളെ ഉച്ചരിച്ചില്ലെങ്കിൽ ആ യജ്ഞങ്ങൾ എങ്ങനെയാണ് പരിപൂർണതയിലേക്ക് എത്തില്ല. അപ്പൊ മന്ത്ര ഉച്ചാരണം ഉണ്ടായിരിക്കണം അവിടെ. പൂജാരിക്ക് ദക്ഷിണ കൊടുക്കില്ല. നമ്മളെല്ലാം ചെയ്യും, മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാനൊക്കെ ചെയ്യും. പക്ഷെ അവിടെ വേണ്ടുന്ന രീതിയിൽ ആ ബ്രാഹ്മണന്മാരെ നമ്മൾ മാനിക്കുന്നില്ല. നമ്മളിപ്പോ ഒരു യജ്ഞം ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്നുണ്ടോ? ഇല്ല. നമ്മൾ ഒരാളെ വിളിക്കുകയല്ലേ, നമ്മൾ ബ്രാഹ്മണന്മാരെ വീട്ടിലേക്ക് വിളിക്കുന്നു. എന്തുകൊണ്ടാണ്? ബ്രഹ്മജാനാതി ഇതി ബ്രാഹ്മണ. ബ്രാഹ്മണന് ബ്രഹ്മ
ബ്രഹ്മജ്ഞാനം ഉണ്ടായിരിക്കും, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ഉണ്ടായിരിക്കും, അദ്ദേഹത്തിന് എല്ലാം അറിവുണ്ടായിരിക്കും. അങ്ങനെയുള്ള ബ്രാഹ്മണനെ നമ്മൾ വിളിച്ചു വരുത്തി അവരെ കൊണ്ട് യജ്ഞം എല്ലാം ചെയ്യിപ്പിച്ച് അവർക്ക് ദക്ഷിണ എന്താ പറയുക വേണ്ടുന്ന രീതിയിൽ നമ്മൾ കൊടുത്തില്ലെങ്കിൽ എന്താണ്, അതും താമസിക യജ്ഞം തന്നെ ആകുന്നു. കാരണം എന്താണ്, കൃഷ്ണൻ പറയുന്നത്, കൃഷ്ണൻ എന്താണ്, അവന് ഗോ ബ്രാഹ്മണ ഹിതായ ചാര്, കൃഷ്ണന് വളരെ ഇഷ്ടമാണ്. നമോ ബ്രഹ്മണ്യ ദേവായ ഗോ ബ്രാഹ്മണ ഹിതായ ച ജഗദ്ദിതായ കൃഷ്ണായ ഗോവിന്ദായ നമോ നമ എന്ന് നമ്മൾ പറയാ. എന്താണ്, അതായത് കൃഷ്ണന് ബ്രാഹ്മണനെ ഗോക്കളെ വളരെ ഇഷ്ടമാണ്, അത്രയും പ്രിയപ്പെട്ടതാണ് കൃഷ്ണന് ബ്രാഹ്മണന്മാരും ഗോക്കളും. അപ്പൊ അവരെ നമ്മൾ മാനിക്കണം, അവരെ നമ്മൾ പൂജാർഹരായിട്ട് കണക്കാക്കണം. അതാണ് അത് അങ്ങനെയാണല്ലോ നമുക്ക് ഭഗവാനെ പ്രീതിപ്പെടുത്താൻ കഴിയും. അപ്പൊ ബ്രാഹ്മണന്മാർക്ക് ദക്ഷിണ കൊടുക്കുന്നില്ല. പിന്നെ എന്താണ്, വിശ്വാസം ഇല്ലാതെ. അതായത് എങ്ങനെയാണ്, ഇപ്പൊ നമുക്ക് ആരോ പറഞ്ഞു, നമുക്ക് എന്തോ പറഞ്ഞു, ഇങ്ങനെ ഒരു യജ്ഞം ചെയ്താൽ നിങ്ങൾക്ക് കുടുംബത്തിന് നല്ലതാണ്, നിങ്ങൾക്ക് ഒരുപാട് സാമ്പത്തികമായിട്ട് നേട്ടം ഉണ്ടായിരിക്കും, നിങ്ങൾ ഒരുപാട് പുരോഗമിക്കും, നിങ്ങളുടെ മക്കൾക്ക് നല്ലതാ, ഇങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ട് ആരോ പറഞ്ഞു എന്നാ എന്റെ കുടുംബത്തിന് നല്ലതാവും, പക്ഷെ എനിക്ക് ഇതിലൊന്നും വലിയ വിശ്വാസം ഇല്ല എന്ന രീതിയിൽ നമ്മൾ യജ്ഞം അനുഷ്ഠിക്കുമ്പോൾ അതെന്താണ്, താമസിക യജ്ഞമാണ്. കാരണം എന്താണ്, നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നില്ല, നമ്മളെന്തോ ആരോ പറഞ്ഞു എന്തോ അതെനിക്ക് അതിലൊന്നും വലിയ വിശ്വാസമില്ല. പിന്നെ നമുക്കെല്ലാം തിരക്ക് പിടിച്ച ജീവിതമായതുകൊണ്ട് നമ്മൾ എങ്ങനെയാണ്, നമ്മൾ ബ്രാഹ്മണന്മാരെ വിളിച്ചാലും നമ്മൾ ആ യജ്ഞം എങ്ങനെ പറയും, പെട്ടെന്ന് തീർക്കാൻ പറയും. മന്ത്രങ്ങളൊന്നും വേണ്ട, സാരമില്ല, എല്ലാം പെട്ടെന്ന് തീർക്കാനാണ് പറയും നമ്മള്. അപ്പൊ അതില് പ്രസാദം കൊടുക്കണ്ട, മന്ത്രങ്ങൾ വേണ്ട, ഒന്നും വേണ്ട, ദക്ഷിണ മാന്യമായിട്ടുള്ള ദക്ഷിണ കൊടുക്കുന്നില്ല. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്ന ആ യജ്ഞം എന്താണ്, തമോ ഗുണത്തില് വരുന്ന യജ്ഞമാണ്. അപ്പോ വിധി പ്രകാരമല്ലാതെ, വിശ്വാസമില്ലാതെ, പ്രസാദ വിതരണം ഇല്ലാതെ, മന്ത്രോച്ചാരണം ഇല്ലാതെ, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ ചെയ്യുന്ന യജ്ഞങ്ങളെല്ലാം അത് തമോ യജ്ഞമാണ്. ഇനിയിപ്പോ നമുക്ക് ആഹാരമായി യജ്ഞമായി. ഇനിയിപ്പോ നമുക്ക് എന്താണ് അടുത്തത്, തപസ്. തപസ് എന്ന് പറയുമ്പോൾ തപസ് 3 രീതിയിലുള്ള തപസ്സുണ്ട്. നമുക്ക് ഗുണങ്ങളിൽ അറിയാം, നമുക്ക് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം ഉണ്ട്. പക്ഷെ അതല്ല ഇവിടെ സംസാരിക്കുന്നത്. 3 രീതിയിലുള്ള തപസ്. അതേതാണ് രീതി എന്ന് പറയുമ്പോൾ, ശരീരം കൊണ്ട്, മനസ്സുകൊണ്ട്, വാക്കുകൊണ്ട്. എന്താണ്, ബോഡി മൈൻഡ് വേർഡ് എന്ന് പറയും, BMW. അതായത് ബോഡി മൈൻഡ്, ശരീരം, മനസ്സ്, വാക്ക്, അതിലെങ്ങനെയാണ് വരുന്നത്. ഇപ്പൊ ആദ്യത്തെ ശരീരം കൊണ്ടുള്ള തപസ് അതെങ്ങനെയായിരിക്കണം, ദേവദ്വിജ ഗുരു പ്രജ്ഞ പൂജനം ശൗചം ആർജവം ബ്രഹ്മചര്യ അഹിംസാച ശാരീരം തപ ഉച്യത്തെ. ഇവിടെ പറയുന്നു പരമപുരുഷോത്തമൻ പറയുന്നു. ഫസ്റ്റ് എന്താണ്, നമുക്ക് പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതരെ നമുക്ക് ആരാധിക്കണം. രണ്ടാമത്തെ എന്താണ്, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായിട്ടുള്ള തപസ് എന്ന് നമുക്ക് പറയാം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് ശാരീരികമായിട്ടുള്ള തപസ്സിൽ വരും. എന്തൊക്കെയാണ് പറയുന്നത് ഭഗവാൻ, പരമപുരുഷൻ ആരാണത്, ശ്രീകൃഷ്ണൻ ഭഗവാനെ. അതേപോലെ തന്നെ ബ്രാഹ്മണൻ, നമ്മൾ പറഞ്ഞു ബ്രാഹ്മണൻ ഏറ്റവും പ്രിയമാണ് ഭഗവാന്. അടുത്തത് ബ്രാഹ്മണനെ, ആധ്യാത്മിക ആചാര്യൻ. എന്തുകൊണ്ട് ആധ്യാത്മിക ആചാര്യൻ, നമുക്കൊരു ജീവിതം ആദ്യം തരുന്നത് ആരാണ്, ഈ ദൈഹികമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള ശരീരം തരുന്നത് അച്ഛനമ്മയാണ്. പക്ഷെ 2ാം ജന്മം തരുന്നത് ആരാണ് നമുക്ക്, അത് ആധ്യാത്മിക ആചാര്യൻ. എന്തുകൊണ്ടാണ്, നമുക്ക് അജ്ഞാനത്തിൽ നിന്ന് നമുക്ക് വെളിച്ചത്തിന്റെ ആ ജ്ഞാനത്തിലേക്ക് നമ്മളെ കൊണ്ടുവരികയാണ്, നയിക്കുകയാണ്. നമ്മൾ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്നത് ആരാണ്, നമ്മുടെ ഗുരുവാണ്, നമ്മുടെ ആചാര്യനാണ്. കാരണം ഭഗവാന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് നമ്മുടെ ആ ഇരുട്ടിലിരുന്ന് നമ്മളെ ആ വെളിച്ചം കാണിച്ച് നമ്മുടെ കണ്ണുകൾ തുറന്നു തരികയാണ്. അപ്പൊ ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്ന ആചാര്യനെ നമ്മൾ വന്ദിക്കണം, അവരെ ആരാധിക്കണം. അടുത്തത് ആരാണ്, മാതാപിതാക്കൾ. കാരണം എന്താണ്, ഇന്ന് നമ്മൾ ഇവരുന്ന് ഈ ശരീരം വെച്ചുകൊണ്ട് നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുന്നു, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു മാധ്യമം, അതായത് ഈ ഒരു ഇൻസ്ട്രുമെന്റ് ആണ് നമ്മുടെ ശരീരം, ഉപകരണമാണ്. ഈ ശരീരം എന്ന ഉപകരണം നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണമാകുന്നത് ആരാണ്, മാതാപിതാക്കൾ. അപ്പൊ നമ്മൾ അവരെ ആദരിച്ചേ മതിയാവുള്ളൂ, അവരെ നമ്മൾ അനാദരവ് കാണിക്കാൻ പാടില്ല. തുടങ്ങിയ ഉന്നതരെ നമ്മൾക്ക് ആരാധിക്കണം. അത് ഫസ്റ്റ് കാര്യം. രണ്ടാമത്തെ എന്താണ്, ദേഹശുദ്ധി. കാരണം നമ്മൾ പറയും ക്ലെൻലിനെസ് ഈസ് നെക്സ്റ്റ് ടു ഗോഡ്ലിനെസ്. അതായത് നമ്മൾ ശുചിത്വം പാലിച്ചാൽ നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് വളരെ എളുപ്പം. കാരണം ശുചിത്വം എന്ന് പറയുമ്പോൾ ബാഹ്യമായിട്ടുള്ളത് മാത്രമല്ല, ആന്തരികമായ ശുചിത്വം വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ വെറുതെ ദേഹശുദ്ധി വരുത്തി നല്ല വസ്ത്രങ്ങൾ അണിഞ്ഞത് കൊണ്ട് ഭഗവാനെ പ്രീതിപ്പെടുത്താൻ പറ്റില്ല. ദേഹശുദ്ധി പോലെ തന്നെ ആത്മശുദ്ധി നടത്തണം. എങ്ങനെയാണ് ആത്മശുദ്ധി, നാമജപം, പ്രസാദം കഴിക്കുക, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്താണ്, നമ്മുടെ മനസ്സും മനസ്സ് അന്തരേന്ദ്രിയമാണ്. അതേപോലെ ആത്മാവ്, ബുദ്ധി എല്ലാം ശുദ്ധീകരിക്കപ്പെടാണ്. അതാണ് ദേഹശുദ്ധി. അപ്പൊ രണ്ടും വേണം നമുക്കവിടെ. അതേപോലെ ലാളിത്യം. ലാളിത്യം എന്ന് പറയുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ജീവിതം ജീവിക്കുക, മറ്റുള്ളവർക്ക് കാണിക്കാനല്ല, നമുക്ക് ഭഗവാനെയാണ് പ്രീതിപ്പെടുത്തേണ്ടത്. അപ്പോൾ സിമ്പിൾ ആയിട്ടുള്ള ഒരു ജീവിതം ജീവിക്കുക, എന്ത് ഭഗവാൻ തന്നിട്ടുണ്ടോ അതിൽ സംതൃപ്തരാകുക. ബ്രഹ്മചര്യം. ബ്രഹ്മചര്യം എന്ന് പറയുന്നത് എന്താണ്, നമുക്ക് തോന്നായിരിക്കും ഈ ബ്രഹ്മചര്യം വിവാഹത്തിന് മുന്നേ അല്ല. ബ്രഹ്മചര്യം എന്ന് പറയുമ്പോൾ വിവാഹ ജീവിതത്തിലും ബ്രഹ്മചര്യമുണ്ട്. എന്താണ് ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ, വേദവിഹിതമല്ലാത്ത ഒരു കർമ്മവും നമ്മൾ ചെയ്യാൻ പാടില്ല. അതായത് വൈവാഹിക ജീവിതത്തിന് പുറത്തുള്ള ലൈംഗിക ബന്ധം നമ്മൾ പുലർത്താൻ പാടില്ല. ഭാര്യ ഭർത്താവായി, ഭർത്താവ് ഭാര്യയുമായി മാത്രമുള്ള ഒരു ബന്ധം
ബന്ധമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതാണ് ബ്രഹ്മചര്യം എന്ന് പറയുന്നത്. ഇതാണ് ബ്രഹ്മചര്യം. കാരണം എന്താണ്? വൈവാഹിക ലൈംഗിക ബന്ധം മാത്രമാണ് നമ്മുടെ വേദങ്ങൾ അംഗീകരിച്ചിട്ടുള്ളൂ. അതാണ് ഇവിടെ ബ്രഹ്മചര്യം എന്ന് ഉദ്ദേശിക്കുന്നത്. പിന്നെ അഹിംസ. അഹിംസ എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു, ശാരീരികമായിട്ട് മാത്രമല്ല മാനസികമായിട്ടും നമ്മൾ ആരെയും ഉപദ്രവിക്കാൻ പാടില്ല, മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ പാടില്ല. അതും അഹിംസയിൽ തന്നെ പെടും. അപ്പൊ ഇതൊക്കെയാണ് ശാരീരികമായിട്ടുള്ള തപസ്സിൽ പെടുന്നത്. അതായത് പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കളെ ആരാധിക്കുക, ദേഹശുദ്ധി വരുത്തുക, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ. ഇതൊക്കെയാണ് നമ്മുടെ ദേഹത്തിന്റെ കാര്യങ്ങൾ. അത് ശരീരത്തിന്റെ. ഇനിയിപ്പോ ശരീരത്തിന്റെ തപസ്സായി. ഇനിയിപ്പോ നമുക്ക് വാങ്മയ തപസ്. വാങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്പീച്ചിന്റെ, നമ്മുടെ സംസാരത്തിന്റെ തപസ് എങ്ങനെയായിരിക്കണം, അതാണ് അതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ വാക്കിന്റെ തപസ് എങ്ങനെയാണ്? അനുദ്വേഗകരം വാക്യം സത്യം പ്രിയം ഹിതം ചെയ്യത് സ്വാധ്യായാഭ്യസനം ചെയ്വ വാങ്മയം തപ ഉച്ചത്തെ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്വേഗമുണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള ആ ഒരു വേദമന്ത്ര ഉച്ചാരണവുമാണ് വാങ്മയ തപസ്. ഇപ്പൊ ഇതിന്റെ വാക്കിലൂടെ നമുക്ക് എങ്ങനെയാണ് തപശ്ചര്യ പാലിക്കാൻ പറ്റുക? അതായത് കഴിവതും നമ്മൾ സത്യത്തിന്റെ തന്നെ നിൽക്കുക. അതായത് സത്യം മാത്രമേ നമ്മൾ പറയാൻ പാടുള്ളൂ. പ്രയോജനം, ഇപ്പൊ നമ്മൾ സംസാരിക്കുമ്പോൾ ആലോചിക്കണം, ഞാൻ ഈ പറയുന്ന കാര്യം സത്യമാണോ, മറ്റുള്ളവർക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവോ, ഇനി അത് അവർക്ക് ദുഃഖമാണോ കൊണ്ടുവരുന്നത്, അപ്പൊ അതങ്ങനെയൊക്കെ ആലോചിച്ച് വേണം നമുക്ക് സംസാരിക്കാം. അപ്പൊ മറ്റുള്ളവർക്ക് പ്രയോജനകരമാകുന്നതും കേൾക്കുന്നവർക്ക് ഉദ്വേഗം ഉണ്ടാക്കാൻ പാടില്ല. നമ്മുടെ സംസാരം കേട്ട് മറ്റുള്ളവർക്ക് അത് ഉദ്വേഗം ഉണ്ടാകാൻ പാടില്ല. അവർക്ക് ഹിതകരവുമായ, കേൾക്കുന്നവർക്കൊരു ഹിതകാരിയായിട്ടുള്ള വാക്കുകൾ വേണം, സംഭാഷണമായിരിക്കണം നമ്മുടെ പതിവായുള്ള വേദമന്ത്ര ഉച്ചാരണം. അപ്പൊ ഇപ്പൊ എന്താണ് പതിവായ വേദമന്ത്ര ഉച്ചാരണം? ഇപ്പൊ നമുക്ക് ഭഗവത്ഗീതയിലെ ഒരുപാട് ശ്ലോകങ്ങളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ 10ാം അധ്യായത്തിലെ 4 ശ്ലോകങ്ങൾ എന്താണ്? ചതുശ്ലോകി ഭഗവത്ഗീത. അപ്പൊ നമുക്ക് മുഴുവൻ 700 പറയാൻ പറ്റിയില്ലെങ്കിൽ ദിവസേന നമ്മൾ ആ 4 ശ്ലോകം പറയുമ്പോൾ എന്താണ്? ഭഗവത്ഗീതയുടെ എല്ലാ ശ്ലോകം പറയുന്നതിന് തുല്യമാണ്. അപ്പൊ ആ വേദമന്ത്രങ്ങൾ, അതായത് നമുക്കറിയാവുന്ന ഭഗവാന്റെ കാര്യങ്ങൾ ഭഗവാന്റെ മുന്നിൽ നിന്ന് പറയുമ്പോൾ എന്താണ്? അത് വാങ്മയ തപസ്സാണ്. നമ്മൾ ഭഗവാനെ സേവനം അനുഷ്ഠിക്കുകയാണ്. ശരീരം കൊണ്ട് മാത്രമല്ല, വാക്കുകൊണ്ടും നമ്മൾ സേവനം അനുഷ്ഠിക്കുകയാണ്. അപ്പൊ ഇവിടെ പറയുന്നു. അപ്പൊ മറ്റുള്ളവരുടെ മനസ്സിൽ നമ്മൾ വ്യാകുലത ഉണ്ടാകും. ഇപ്പൊ സത്യം പറയണം എന്ന് പറയുമ്പോൾ ചില സാഹചര്യങ്ങൾ, അതായത് ഇപ്പൊ ഗുരു തന്റെ ശിഷ്യന്മാരെ ഉപദേശിക്കുമ്പോൾ നമുക്ക് ആ സത്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. കാരണം എന്താണ്? ശിഷ്യന്മാർക്ക് അത് ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ടായിരിക്കും. പക്ഷെ നേരെ മറിച്ച് ശിഷ്യന്മാർ അല്ലാത്തവരോട് ഗുരുവിന് ആ സത്യം സത്യം പറഞ്ഞ് മറ്റുള്ളവർ വ്യാകുലപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അതാണ് പറയുന്നത്. പിന്നെ പ്രയോജനകരമായിരിക്കണം. ഇപ്പൊ കേൾക്കുന്നവർക്ക് അത് ഉദ്വേഗം ഉണ്ടാക്കാൻ പാടില്ല. ഇപ്പൊ ഒരു ഡോക്ടറിന് മനസ്സിലാകാണ്, അതായത് ഒരു പേഷ്യന്റ് മരിക്കാൻ പോവാണെന്നുള്ളത് ഡോക്ടർക്ക് അറിയാം. പക്ഷെ ആ ഡോക്ടർ നേരിട്ട് ചെന്ന് പേഷ്യന്റിനോട് പറയോ, നിങ്ങൾക്ക് ആയുസ് തീർന്നു, നിങ്ങളിപ്പോ മരിക്കാൻ പോവാണ് എന്ന് പറയില്ല. കാരണം എന്താണ്? അതൊരു അപ്രിയമായ സത്യമാണ്. ആ അപ്രിയമായ സത്യം നമ്മൾ അവരെ പറയില്ല. കാരണം നമ്മൾ എന്താ പറയാ, ഡോക്ടർ എന്താ പറയാ, ഒരു പ്രശ്നമില്ല, പേടിക്കണ്ട, എല്ലാം ശരിയാവട്ടോ, ഇങ്ങനെയല്ലേ പറയാ. എന്തുകൊണ്ടാണ്? ആ അപ്രിയമായ ഒരു സത്യമാണ്. ആ സത്യം തന്നെയാണ്, പക്ഷെ അത് അപ്രിയമായതുകൊണ്ട് അതിനെ മറ്റുള്ളവരുടെ ആ മനസ്സിൽ കേൾക്കുന്നവർക്ക് എന്താണ്? ആ ഒരു അതായത് ആങ്സൈറ്റി കൊണ്ടുവരാൻ, ഉത്കണ്ഠ കൊണ്ടുവരാൻ പാടില്ല. അതുകൊണ്ട് ആ രീതിയിലാണ് നമ്മൾ സംസാരിക്കേണ്ടത്. നമ്മൾ ഇന്നലെ പറഞ്ഞ പാരുഷ്യം, കരുണയില്ലാത്ത വാക്കുകൾ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. ഇതാണ് വാങ്മയ തപസ്, അതായത് വാക്കിന്റെ തപസ്. ഇനി മനസ്സിന്റെ തപസ്. ഇപ്പൊ ശരീരമായി, വാക്കായി, ഇനി മനസ്സ്. ഈ മനസ്സിന്റെ തപസ് എങ്ങനെയാണ്? മനഃപ്രസാദ സൗമ്യത്വം മൗനമാത്മാവി നിഗ്രഹ ഭാവ സംശുദ്ധിർ ഇത്യേതത് തപോമാനസം ഉച്യത്തെ. ഇവിടെ പറയുന്നു സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസികമായ തപസ്സിൽ പെടുന്നു. അപ്പൊ മാനസികമായ തപസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. ഇവിടെ ഈ ചിത്രത്തില് എന്താ കാണുന്നത്? നമ്മളിവിടെ കാണുന്നത് അതായത് ശുകദേവ് ഗോസ്വാമി. നമ്മൾ പറഞ്ഞില്ലേ ഭഗവാന്റെ അടുത്തേക്ക് പോകുന്ന 4 പേരുണ്ട് അല്ലെ. അതിൽ നമ്മൾ ഓരോരുത്തരും പറഞ്ഞു ആരെയൊക്കെ പറഞ്ഞ ധനാകാംക്ഷി പോകും, ദുഃഖിതൻ പോകുന്നു അല്ലെ, ജിജ്ഞാസു പോകുന്നു, ജ്ഞാനി പോകുന്നു. അപ്പൊ ഈ ജ്ഞാനിക്കുള്ള ഉദാഹരണമാണ് നമ്മുടെ ഈ ശുകദേവ് ഗോസ്വാമി. ആരാണ് ഈ ചിത്രത്തിൽ കാണുന്നത്? ജ്ഞാനിക്കുള്ള ഉദാഹരണമാണ്. ഇദ്ദേഹം എന്താണ്? 16 വർഷം വരെ അമ്മയുടെ വാട്ടിക എന്ന വ്യാസദേവന്റെ ഭാര്യയായ വാട്ടികയുടെ ഗർഭത്തിലായിരുന്നു. 16 വർഷം പുറത്തേക്ക് വരുന്നില്ല. കാരണം എന്താണ്? ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ആ മായ, അതായത് എന്നെ പിടികൂടും എന്നുള്ള ആ ഒരു ഇതിൽ കിടക്കാണ്, അമ്മയുടെ ഗർഭത്തിൽ തന്നെ ഇരിക്കുകയാണ്. എന്നിട്ട് ശ്രീകൃഷ്ണൻ സ്വയം വന്ന് പറയാണ്, നീ പുറത്തു വന്നാലും നിന്നെ മായ ഒന്നും തന്നെ ചെയ്യില്ല, നീ മുക്തനായി തന്നെ ഇരിക്കാം എന്ന് പറയുമ്പോൾ മാത്രമാണ് പുറത്തേക്ക് വരുന്നത്. പക്ഷെ 16 വയസ്സിന്റെ യുവകനാണ് ഇദ്ദേഹം. പക്ഷെ ആ അതായത് നിർവസ്ത്രമാണ്, അതായത് നഗ്നനായിട്ടാണ്. അതേ രീതിയിൽ ഓടാണ്, വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടാണ്. അതായത് എനിക്ക് ഈ ബന്ധനങ്ങൾ വേണ്ട, മായാമോഹത്തിൽ ഞാൻ പെടരുത് എന്നും ബന്ധനങ്ങളൊന്നും എനിക്ക് വേണ്ട എന്നും പറഞ്ഞ് ആ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഓടാണ്. ഓടുന്ന സമയത്ത് അവിടെ കുളത്തിൽ എന്താണ് കുറച്ച് സ്ത്രീകളൊക്കെ അവര് എന്താ പറയാ നഗ്നരായി കുളിക്കുകയായിരുന്നു. കുളിക്കുമ്പോ ഈ അതായത് ശുകദേവ് ഗോസ്വാമി 16 വയസ്സുള്ള ശുകദേവ് ഗോസ്വാമി നഗ്നനായി ഓടുമ്പോഴും അവരവരുടെ ശരീരത്തെ മറച്ചു പിടിച്ചില്ല. പക്ഷെ നേരെ മറിച്ച് ആ മകനെ വിളിക്കാൻ പുറകിൽ വരുന്നുണ്ട് ആര്? അച്ഛൻ വ്യാസദേവൻ വരുന്നുണ്ട്. ആ വ്യാസദേവൻ ഓടി വരുമ്പോ എന്താണ്? വ്യാസദേവൻ ഗൃഹസ്ഥനാണ്. ആ
ഗൃഹസ്ഥൻ ഓടി വരുമ്പോ എന്താണ്, ഇവരെല്ലാവരും പെട്ടെന്ന് തുണി എടുത്ത് അവരുടെ ശരീരത്തെ മറച്ചു പിടിക്കുകയാണ്. അപ്പോ അദ്ദേഹത്തിന് അതിശയം തോന്നാണ്. അപ്പൊ അദ്ദേഹം ചോദിക്കുകയാണ്, വ്യാസദേവൻ അവരോട് ചോദിക്കുകയാണ്, നേരത്തെ ഓടിയത് എന്റെ പുത്രനായിരുന്നു, അദ്ദേഹം നഗ്നനായിരുന്നു. നഗ്നനായിട്ട് ഓടുന്ന എന്റെ പുത്രനെ കണ്ട് നിങ്ങളൊന്നും ശരീരം മറച്ചില്ല. പക്ഷെ എന്നെ കാണുമ്പോൾ നിങ്ങൾ, ഞാനൊരു ഗൃഹസ്ഥനാണ്, നിങ്ങൾ എന്നെ കാണുമ്പോൾ എന്തിനാ ശരീരം മറയ്ക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അവര് പറയാണ്, അതാണ് വ്യത്യാസം. കാരണം മുന്നിൽ ഓടിയ ആ മകൻ എന്താണ്, അദ്ദേഹം മുക്താത്മാവാണ്. കാരണം സ്ത്രീ പുരുഷ ഭേദമില്ല. മുക്താത്മാവ് എന്ന് പറയുമ്പോൾ ആത്മാവിന്റെ തലത്തിലാണ് ചിന്തിക്കുന്നത്. അവിടെ സ്ത്രീ പുരുഷ ഭേദമില്ല മകന്. പക്ഷെ നേരെ മറിച്ച് ഇദ്ദേഹം എന്താണ്, ഗൃഹസ്ഥനാണ്. അപ്പൊ ഗൃഹസ്ഥനാകുമ്പോൾ തീർച്ചയായിട്ടും അവിടെ സ്ത്രീ പുരുഷ ഭേദം ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് അവര് പറയുന്നത്. അപ്പോ മുക്താത്മാവാണ് ആര്, നമ്മുടെ ജ്ഞാനിയായ ശുകദേവ് ഗോസ്വാമി. അപ്പൊ ഇവിടെ മനസ്സിന്റെ അത്രയും മനസ്സിന്റെ നിയന്ത്രണം വേണം. നമുക്കൊരു മുക്താത്മാവ് ആകണമെങ്കിൽ നമുക്ക് മനസ്സിന്റെ നിയന്ത്രണം വേണം. അതിനെന്താണ് പറയുന്നത് ഭഗവാൻ ഇവിടെ, സംതൃപ്തി സൗമ്യത. നമുക്ക് ജീവിതത്തിൽ എന്തുണ്ടോ അതിൽ നമുക്കൊരു സംതൃപ്തി ഉണ്ടായിരിക്കും. അതാണ് മനസ്സിന്റെ ആണല്ലേ, നമ്മൾ പറയില്ലേ ഈ മനസ്സാണ് എല്ലാത്തിനും കാരണം. കൃഷ്ണൻ പറയുന്നില്ലേ, ഉദ്ധരേതാത്മനാത്മാനം. ഭഗവാൻ എന്താ പറയുന്നേ, ഭഗവാൻ പറയുന്നില്ലേ, 6-ാം അധ്യായത്തിൽ 5-ാം ശ്ലോകത്തിൽ പറയുന്നു, ഉദ്ധരേത് ആത്മനാത്മാനം നാ ആത്മാനാദവസതി. ഭഗവാൻ പറയുന്നു, അവനവന്റെ മനസ്സ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ ഉയർത്തിപ്പിടിക്കണം. അല്ലാതെ എന്താണ്, നമ്മൾ നശിക്കാൻ പാടില്ല. മനസ്സാണ് എല്ലാം. അതാണ് നമുക്ക് ചിന്തിക്കുന്നതും, നമുക്ക് ദുഃഖം തോന്നുന്നതും നമുക്ക് സന്തോഷം തോന്നുന്നതും എല്ലാം മനസ്സിന്റെ തലത്തിലാണ് നമുക്ക് സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് ആധ്യാത്മിക കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അത് ആത്മാവിന്റെ തലത്തിൽ നമുക്ക് ശാശ്വതമായ ആനന്ദം നമുക്ക് തരും. ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും നമുക്കൊന്നും തോന്നില്ല. കാരണം എന്താണ്, നമ്മൾ ആത്മാവിന്റെ തലത്തില് ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആ സമാധാനം തനിയെ കൈവരും. അതാണ്. അപ്പം സംതൃപ്തി ഉണ്ടായിരിക്കണം നമുക്ക് ജീവിതത്തിലുള്ളതിന്. പിന്നെന്താണ്, അല്ലെങ്കിൽ എന്താണ്, മനസ്സ് എപ്പോഴും അശാന്തമായിരിക്കും. പിന്നെന്താണ്, സൗമ്യത, മൃദുലമായ ഒരു പെരുമാറ്റം ഉണ്ടായിരിക്കണം. നമുക്ക് മറ്റുള്ളവരോട് മൃദുലമായ പെരുമാറ്റം ഉണ്ടായിരിക്കണം. മൗനം, ഒരു ഭക്തന് വേണ്ടുന്ന ഏറ്റവും വലിയ ക്വാളിറ്റി, അർഹത, ഗുണം എന്ന് പറഞ്ഞാല് മൗനമായിരിക്കും. കാരണം എന്താണ്, അനാവശ്യമായിട്ടുള്ള ഗ്രാമ്യകഥ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയാ, പരദൂഷണം, ഇതൊന്നും അവർക്ക് ഉണ്ടായിരിക്കില്ല. അവരെന്താ ചെയ്യാ, എപ്പോഴും മൗനമായിരിക്കും. അവർക്ക് എന്താണ്, ഒറ്റ ഗുണം എന്താണ്, ഭഗവാന്റെ കാര്യങ്ങൾ മാത്രമാണ് അവര് സംസാരിക്കുക. അതല്ലാതെ വേറൊരു കാര്യങ്ങളോ അവര് അനാവശ്യമായിട്ട് സംസാരിക്കില്ല. ആത്മസംയമനം, ജീവിതത്തിൽ എന്ത് പ്രലോഭനങ്ങളും വന്നു കഴിഞ്ഞാൽ എന്താണ്, ആത്മസംയമനം പാലിക്കുന്ന ആൾക്കാരാണ്. കാരണം എന്താണ്, ഇവർക്ക് ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ അവർക്ക് വളരെയധികം കഴിവുണ്ടായിരിക്കും. അതാണ് പറഞ്ഞത്. അപ്പൊ സ്ഥിതപ്രജ്ഞ നമുക്കറിയാലോ അല്ലെ, ഇന്ദ്രിയങ്ങളെ ആ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാനുള്ള കഴിവുണ്ടായിരിക്കും നമുക്ക്. അതാണ് പറയുന്നത്. അപ്പൊ പിന്നെന്താണ്, മൗനമായിരിക്കും. ആത്മവിനിഗ്രഹ, എന്ന് പറഞ്ഞാൽ ആത്മസംയമനം പാലിക്കുന്ന ആൾക്കാരായിരിക്കും. പിന്നെ ഭാവസംശുദ്ധി എന്ന് പറഞ്ഞാൽ സ്വഭാവം, നമ്മുടെ സ്വഭാവത്തില് ഡ്യൂപ്ലിസിറ്റി എന്ന് പറയും. അതായത് കാപട്യം ഉണ്ടാവാൻ പാടില്ല. പുറമെ കാണിക്കാൻ ഒരു രീതിയിൽ, മറ്റുള്ളവർക്ക് കാണിക്കാൻ ഒരു രീതി, പിന്നെ നമ്മുടെ ഉള്ളിലെ സ്വഭാവം ഒരു രീതി, ആ രീതി ഉണ്ടാവാൻ പാടില്ല. അപ്പൊ ഒരേപോലെ ഉണ്ടായിരിക്കണം. അതാണ് സ്വഭാവ സംശുദ്ധി. ഭാവസംശുദ്ധി എന്ന് പറഞ്ഞാൽ സ്വഭാവത്തിലെ ശുദ്ധി നമുക്കുണ്ടായിരിക്കണം. ഇതാണ് മനസ്സിന്റെ പറയുന്നത്. അപ്പോ എന്താ, ഈ 3 രീതിയിലുള്ള തപസ് എന്ന് പറയുമ്പോൾ ശരീരവും പിന്നെ വാക്കിന്റെ മനസ്സിന്റെ. ഇനിയിപ്പോ ഇത് 3 ഗുണങ്ങളിൽ എങ്ങനെയായിരിക്കും, ഈ 3 രീതി പറഞ്ഞു നമ്മള്. ഇനിയിപ്പോ 3 ഗുണങ്ങൾ, അത് സത്വ രജോ തമോ ഗുണങ്ങളിലെ തപശ്ചര്യ എങ്ങനെയാണ്. ശ്രദ്ധയാ പര്യാതപ്തം തപസ്താത് ത്രിവിധം നരൈഹി അപലാകാംക്ഷിഭിർയുക്തൈഹി സത്വികാം പരിചക്ഷത്തെ. ഈ 3 വിധം തപസ്, അതായത് മനസ്സ്, ശരീരം, വാക്ക്, ഈ 3 വിധം തപസ് ആധ്യാത്മിക വിശ്വാസത്തോടെ ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെ പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു വരുമ്പോ എന്താണത്, സാത്വിക തപസ്സാണ്. അതായത് ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും നമ്മള് 3 രീതിയിലും എങ്ങനെ ചെയ്യണം തപസ്, ആധ്യാത്മിക വിശ്വാസത്തോടെ. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് എന്താണ്, വിശ്വാസമാണ്. അതില്ലാതെ ഒന്നും നടക്കില്ല. വിശ്വാസത്തോടെ, ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. ഭൗതിക നേട്ടങ്ങൾ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ചെയ്യാതെ എന്താണ് ചെയ്യേണ്ടത്, നമ്മൾ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിക്കുന്നത്. ഇപ്പൊ നമുക്ക് ഉദാഹരണത്തിന് നമുക്കൊരു ഏകാദശി വരുന്നുണ്ട്. അപ്പൊ ഈ ഏകാദശി എന്താണ്, നമ്മുടെ ശരീരം കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു തപസ്സാണ് അല്ലെ. ഏകാദശി തപശ്ചര്യയാണ്. നമ്മൾ എങ്ങനെ ചെയ്യണേ, മാസത്തില് 2 ഏകാദശി വരും, കൊല്ലത്തില് 24 ഏകാദശി വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഏകാദശി ചെയ്യുമ്പോൾ എന്താണ്, അവിടെ എനിക്ക് എന്തെങ്കിലും ഭൗതികമായ നേട്ടം വേണം, അതുകൊണ്ടാണ് ഞാൻ ഈ ഏകാദശി അനുഷ്ഠിക്കുക, അതല്ല. അത് അങ്ങനെയല്ല, അത് തപശ്ചര്യ ആകുന്നില്ല. ഏകാദശിനെ നമ്മൾ എന്ത് പറയും, ഉപവാസം. ഉപവാസം എന്ന് പറഞ്ഞാൽ, എന്ന് പറയുമ്പോൾ അടുത്ത്, വാസ എന്ന് പറഞ്ഞാൽ വസിക്കുന്നത്. ആരുടെ അടുത്താണ്, നമ്മൾ കൃഷ്ണന്റെ അടുത്ത് വസിക്കുകയാണ്. നമ്മൾ ആ ഒരു ദിവസം 2 ആഴ്ചയിൽ വരുന്ന ആ ഒരു ഏകാദശി ചെയ്യുമ്പോൾ നമ്മൾ എന്താണ്, ശാരീരികമായി അനുഷ്ഠിക്കണം. ഒരൊറ്റ ദിവസം ഭഗവാന് കൊടുക്കാണ്. ആ ദിവസം വിഷ്ണുവിന് ഏറ്റവും പ്രിയപ്പെട്ട ദിവസമാണ് മാധവ തിഥി എന്നാണ് നമ്മൾ ഏകാദശി പറയുന്നത്. അപ്പൊ അത് ഉപവസിക്കുക അങ്ങനെയാണ്. അല്ലാതെ നമ്മൾ
ദൈഹികമായിട്ട് ഭക്ഷണമൊന്നും കഴിക്കാതെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. കാരണം അവിടെ ഭൗതികമായിട്ടുള്ള ഇഷ്ടങ്ങൾ ഉണ്ടാവും. അതിനെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ഏകാദശി ചെയ്യാൻ പാടില്ല. ഭഗവാന് സമർപ്പിച്ചുകൊണ്ട്, ഇതാണ് അതിൻ്റെതായ ശരിയായ രീതി. നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്യാൻ പാടില്ല. ഭഗവാന് വേണ്ടി വിശ്വാസത്തോടെ ഫലമൊന്നും നമ്മൾ ആഗ്രഹിക്കാതെ ചെയ്യുന്നതാണ് സാത്വികമായിട്ടുള്ള ആ ഒരു എന്താണ് നമ്മുടെ ആ തപശ്ചര്യ എന്ന് പറയുന്നത് സാത്വിക. ഇനി രാജസിക തപശ്ചര്യ എങ്ങനെയാണ്? അതാണ് ഇവിടെ പറയുന്നത് ഭഗവാൻ. സത്കാരമാന പൂജാർത്ഥം തപോദംഭേന ചൈവയത് ക്രിയത്തെ തദിഹ പ്രോക്തം രാജസം ഫലമധ്രുവം ചലമധ്രുവം. ബഹുമതിയും ആരാധനയും പിന്നെന്താണ് നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്. ക്ഷണികവും അനിശ്ചിതവുമാണ് ഈ തപശ്ചര്യ. അപ്പൊ ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? ഇവിടെ നമുക്ക് എന്തുണ്ടാവും? നമുക്ക് ബഹുമതി നേടാൻ. നമ്മൾ ഇന്നലെ പറഞ്ഞില്ല അല്ലെ, നമുക്ക് അർഹത ഉണ്ടാവില്ല, പക്ഷെ എങ്കിലും നമ്മൾ ആഗ്രഹിക്കും അല്ലെ, മറ്റുള്ളവരെന്നെ ബഹുമാനിക്കണം, മറ്റുള്ളവരെന്നെ ആദരിക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹം മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ചെയ്യപ്പെടുന്ന തപസ് എന്താണ്? അത് ഇങ്ങനെയാണ്. അത് രാജസികമായിട്ടാണ്. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു തപശ്ചര്യ അനുഷ്ഠിക്കുന്നു, അത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അവരുടെ അംഗീകാരം നേടാൻ വേണ്ടിയിട്ടോ, അങ്ങനെ അഹങ്കാരം കൊണ്ടോ എനിക്ക് എന്തെല്ലാം ചെയ്യാനുള്ള കഴിവുണ്ട് എന്നുള്ള അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ്സല്ല രാജസികം. ഇതെങ്ങനെയാണ്? ക്ഷണികവും അനിശ്ചിതമാണ്. ഇത് ക്ഷണികമായിരിക്കും, ഇതിന് അനിശ്ചിതമാണ്. ഇനി താമസിക തപസ്സിനെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. താമസിക തപസ് എങ്ങനെ ഉണ്ടാവും? മൂഢഗ്രഹേണാത്മനോയത് പീഡയോ ക്രിയത്തെ തപഃ പരസ്യോസാദനാർത്ഥം വാതത്താത്മാ സമുദാഹൃതം. ഇവിടെ പറയുന്നു മൂഢബുദ്ധി മൂലം. അത് മൂഢ എന്ന് പറഞ്ഞാൽ വിഡ്ഢികളെ ഉദ്ദേശിച്ചാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അവർക്ക് ബുദ്ധി ഉണ്ടായിരിക്കില്ല, ശരിയായ ബുദ്ധി ഉണ്ടായിരിക്കില്ല. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ച് അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്ന തപസ് തമോ ഗുണം. ഇവിടെ നമുക്ക് ഉദാഹരണം ഹിരണ്യകശിപുവിനെ കാണുന്നുണ്ട്. ഇദ്ദേഹം എന്താ ചെയ്യുന്നത്? കഠിനമായ തപസ് ചെയ്യുന്നുണ്ട്. ഈ തപസ് ലോക നന്മയ്ക്ക് വേണ്ടിയിട്ടായിരുന്നോ? അല്ല. എന്തിനായിരുന്നു? അഹങ്കാരിക്കാനായിട്ട്. ഞാൻ എല്ലാവരെക്കാളും ഉയർന്നവനാണ് എന്ന്, ശ്രേഷ്ഠനാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ആ തപസ്സിൽ നിന്ന് അദ്ദേഹത്തിന് എന്തെങ്കിലും ലാഭം ഉണ്ടായോ? കാരണം എന്താണ്? നരസിംഹാവതാരം വന്നു, അദ്ദേഹത്തെ വധിച്ചു അല്ലെ. പക്ഷെ ഒന്നും ഒരു എന്താ പറയാ, ഒരു ഗുണം സ്വയം ഉണ്ടാക്കാൻ സാധിച്ചില്ല. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു തരത്തിലും അത് പ്രയോജനകരമായില്ല. അതേപോലെ ഭസ്മാസുരൻ എന്താ ചെയ്തേ? ഭസ്മാസുരൻ യജ്ഞം ചെയ്തു, തപശ്ചര്യ അനുഷ്ഠിച്ചു. എന്നിട്ട് എന്താണ്? അവസാനം ശിവനെ പ്രീതിപ്പെടുത്തി. അവസാനം ശിവനെ പോലും വിടുന്നില്ല. വരം തന്ന ആളെ പോലും ഉപദ്രവിക്കാനാണ് ഭസ്മാസുരൻ ചെന്നത്. അപ്പൊ ഇവര് ചെയ്യുന്ന തപശ്ചര്യകളൊക്കെ ഇങ്ങനെയായിരിക്കും. ഏത്? തമോ ഗുണത്തില്. സ്വന്തത്തിന് ഒരു ഉപയോഗത്തിനുണ്ടാവില്ല, മറ്റുള്ളവർക്ക് അത് അന്യരെ പരിക്കേൽപ്പിക്കാൻ, അതാണ് അവരുടെ ഉദ്ദേശം, നശിപ്പിക്കാൻ. ഇങ്ങനെ ഉദ്ദേശിച്ച് ചെയ്യപ്പെടുന്ന ആ തപസ്സെല്ലാം തമോ ഗുണത്തിലെ തപസ്സുകളാണെന്ന് ഭഗവാൻ പറഞ്ഞു. ഇപ്പൊ നമുക്ക് ആഹാരമായി, യജ്ഞമായി, തപശ്ചര്യത്തിന്റെ 3 രീതികളായി, 3 ഗുണത്തിൽ എങ്ങനെയെന്ന് മനസ്സിലായി. ഇനി ഇപ്പൊ ഭഗവാൻ ദാനത്തെ കുറിച്ച് പറയാണ്. ദാനം 3 ഗുണങ്ങളിൽ എങ്ങനെയായിരിക്കും? അപ്പൊ ദാതവ്യം ഇതി യദ്ദാനം ദീയതേനു ഉപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തദ്ദാനം സാത്വികം ശ്രുതം. ഭഗവാൻ പറയുന്നു സാത്വിക ദാനം എങ്ങനെ? കർത്തവ്യം എന്ന ബോധത്തോടെ, പ്രതിഫല ഇച്ഛ കൂടാതെ, ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അറിയിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികം. ഇപ്പൊ എന്താണ് ഭഗവാൻ പറയുന്നത്? ഇങ്ങനെ, അതായത് കർത്തവ്യം എന്ന രീതിയിൽ. അപ്പൊ നമുക്ക് ദാനം ചെയ്യുമ്പോ എന്താണ്? കർത്തവ്യം. ഓക്കെ, ഇതെന്റെ കടമയാണ്. കാരണം ഗൃഹസ്ഥർക്ക് യജ്ഞം, ദാനം, തപസ് ഇതൊക്കെ വേണ്ടുന്ന കാര്യങ്ങൾ. ഒരിക്കലും നമ്മൾ ഇത് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. ഇതൊക്കെ 3 ചെയ്തേ മതിയാവും. അപ്പോ കർത്തവ്യം എന്ന നിലയ്ക്ക് നമ്മൾ ആ ബോധത്തോടെ, കർത്തവ്യ ബോധത്തോടെ, പ്രതിഫല ഇച്ഛ കൂടാതെ. ഇപ്പൊ ഞാൻ ഈ ദാനം ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അവരും, ഇപ്പൊ ചിലരെങ്ങനെയാന്ന് വെച്ചാൽ ആർക്കെങ്കിലൊക്കെ ദാനം കൊടുക്കും, പക്ഷെ അതിന്റെ 2 ഇരട്ടി പ്രതീക്ഷിക്കും. ഇങ്ങോട്ടും അവർ എനിക്ക് ചെയ്യുമല്ലോ എന്നുള്ള ആ പ്രതീക്ഷ ഉണ്ടായിരിക്കും. അങ്ങനെയൊന്നും പ്രതീക്ഷിക്കാൻ പാടില്ല. കൊടുക്കുമ്പോൾ നമ്മൾ ദാനം പ്രതീക്ഷിക്കാതെ, പിന്നെന്താണ്? ഉചിതമായ സ്ഥലത്ത്. എന്തുകൊണ്ടാണ് ഉചിതമായ സ്ഥലത്ത്, വേണ്ടുന്ന കാലത്ത് എന്ന് പറയുന്നത്? അർഹിക്കുന്ന വ്യക്തിക്ക്. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു? അതായത് ഇപ്പൊ ഉചിതമായ സ്ഥലം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു അമ്പലത്തിന് വേണ്ടിയിട്ട്, അമ്പലം പണിയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഭഗവാന്റെ പുസ്തകങ്ങളായ ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം അതെല്ലാം പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ ഭഗവാന്റെ കാര്യങ്ങൾക്ക് നമ്മൾ ചെയ്യുമ്പോൾ അതെന്താണ്? ഉചിതമായ സ്ഥലമാണ്, ഉചിതമായ കാര്യത്തിന് വേണ്ടി അങ്ങനെ വേണ്ടുന്ന അറിയിക്കുന്ന ഒരു വ്യക്തിക്കാണ് നമ്മൾ ദാനം ചെയ്യുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ എന്താ? ഇപ്പൊ നമ്മൾ ചിലപ്പോൾ അമ്പലത്തിലേക്കൊക്കെ പോവും. അമ്പലത്തിൽ പോകുമ്പോൾ നമ്മൾ എന്താണ്? അവിടെ ഒരുപാട് പാവങ്ങളെ കാണും. ആ പാവങ്ങളെ കാണുമ്പോൾ നമുക്ക് എന്താ മനസ്സിൽ വരിക? അനുകമ്പ വരും അല്ലെ. നമുക്ക് അവരെ അനുകമ്പയിൽ നമ്മൾ എന്താണ് ചെയ്യുന്ന ദാനം ചിലപ്പോ എന്താ സംഭവിക്കുക? അത് ഉചിതം തന്നെയാണ്. ഇപ്പൊ നമുക്ക് പാവങ്ങളെ കാണുമ്പോൾ നമ്മൾ ദാനം ചെയ്യുന്നു, സ്വാഭാവികമാണ്. പക്ഷെ അത് ഉചിതം തന്നെയാണ്. പക്ഷെ അതിലൊരു പ്രശ്നം എന്താന്ന് വെച്ചാല്, ആ വ്യക്തി അനർഹനാണെങ്കിൽ എന്തു ചെയ്യും? നമ്മൾ കൊടുക്കുന്ന പണം ഉപയോഗിച്ച് അദ്ദേഹം ചൂത് കളിക്കോ, മദ്യപാനം ചെയ്യാനോ,
അല്ലെങ്കിൽ അവിഹിത ബന്ധത്തിനോ, അല്ലെങ്കിൽ അത് മാംസാഹാരം കഴിക്കാനോ, ഇങ്ങനെയൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിന്റെ ആ ഒരു ഫലം നമ്മളും കൂടി അനുഭവിക്കണം. കാരണം അവന്റെ പാപത്തിന്റെ ഫലത്തില് നമുക്കൊരു പങ്കുണ്ടായിരിക്കും. അത് നമ്മുടെ ആധ്യാത്മിക പുരോഗതിയെ തടസ്സപ്പെടുത്തും. അതുകൊണ്ടാണ് ഭഗവാൻ ഇങ്ങനെ ഉദ്ദേശിച്ച് പറയുന്നത്. നമ്മൾ കൊടുക്കുമ്പോൾ സൂക്ഷിച്ചു വേണം കൊടുക്കുക. അതുകൊണ്ടാണ് നമുക്കിപ്പോ ഒരുപാട് ദാനങ്ങളുണ്ട് അല്ലെ. ഗോദാനുണ്ട്, വസ്ത്രദാനമുണ്ട്, അന്നദാനമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ എല്ലാത്തിലും ഉപരി ശ്രേഷ്ഠമായത് എന്താണ്? ജ്ഞാനദാനം. അതെന്താണ്? നമ്മൾ ആത്മീയ ജ്ഞാനം, ആ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ അത് വളരെയധികം ശ്രേഷ്ഠമായതാണ്. കാരണം എന്താണ്? നമ്മൾ ഒരു നേരം ഒരാൾക്ക് അന്നം കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും വിശക്കും അല്ലെ. വീണ്ടും നമുക്ക് ആ നേരം നിറയും, പക്ഷെ വീണ്ടും നമുക്ക് ആ വിശപ്പ് തോന്നും. അപ്പൊ എത്ര കാലം നമുക്ക് കൊടുക്കാൻ പറ്റും? പക്ഷെ നമ്മൾ ഈ ആത്മീയ ജ്ഞാനം, ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ, അതായത് കലിയുഗത്തില് ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കണം, ഭഗവാന്റെ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യണം, ഗ്രന്ഥങ്ങൾ വായിക്കണം, ഇങ്ങനെ കേൾക്കണം എന്നൊക്കെ നമ്മൾ ഈ ജ്ഞാനം കൊടുക്കുമ്പോൾ എന്താണ്? ആ ആത്മാവ് രക്ഷപ്പെട്ടു. ഭൗതിക ശരീരം എന്തോ ആയിക്കോട്ടെ, പക്ഷെ ആത്മാവിന് എന്താണ്? ഇതെല്ലാം കിട്ടാണ്. ആ ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത ജന്മത്തിലെങ്കിലും ഭഗവാന്റെ സുകൃതി കിട്ടാണ്, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ഭാഗ്യം കിട്ടാണ് ആ ആത്മാവിനെ. അപ്പോ നമ്മൾ ആത്മാവിനെയാണല്ലോ ഉയർത്തേണ്ടത് എപ്പോഴും. അപ്പൊ ഏത് ദാനം കൊടുത്താലും എന്താണ്? അതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുടുങ്ങും. കാരണം ഇപ്പൊ നമുക്കറിയാം, മൃഗരാജാവ് ഗോദാനം ചെയ്തു, നല്ലൊരു ദാനം തന്നെ ചെയ്തത്, പക്ഷെ അതിലൊരു തെറ്റ് പറ്റി, സ്വാർത്ഥത വെച്ച് ചെയ്തു. അപ്പൊ എന്താണ്? അദ്ദേഹത്തിന് ശാപം ഏൽക്കേണ്ടി വന്നു. അപ്പൊ അതാ പറയുന്നത്. അപ്പൊ നമ്മൾ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ ചെയ്യണം. അപ്പൊ നമ്മൾ ആലോചിച്ചു നമ്മൾ ചെയ്യണം. ഇപ്പൊ ദാനം നമ്മൾ ഓർക്കണോ മറക്കണോ? ദാനം നമ്മൾ ഓർക്കണം. എങ്ങനെയാണ്? നമ്മൾ ചെയ്യുന്നതല്ല, മറ്റുള്ളവർ നമുക്ക് ചെയ്യുന്നത് നമ്മൾ തീർച്ചയായിട്ടും ഓർക്കണം. അതേപോലെ നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്യുന്നത് എന്താണ്? നമ്മൾ മറക്കണം. അതേ നമ്മൾ പറയില്ലേ, ഇടത് കൈ കൊടുക്കുന്ന ദാനം വലത് കൈ അറിയാൻ പാടില്ല എന്ന്. അങ്ങനെ ആയിരിക്കണം ദാനം. നമ്മളൊന്നും പ്രതീക്ഷ കൂടാതെ നമ്മൾ ചെയ്യണം. അതാണ് പറയുന്നത്. ഇതിലെന്താണ്? ഈ ചിത്രത്തില് നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാൻ അവതരിച്ച പിറ്റേ ദിവസം എന്തായിരുന്നു? നന്ദോത്സവമായിരുന്നു. നന്ദോത്സവം എന്ന് പറഞ്ഞാൽ നമ്മുടെ നന്ദഗോപർ എന്താ ചെയ്തേ? ശ്രീകൃഷ്ണൻ ജനിച്ചതിന്റെ ആ സന്തോഷം, അവതരിച്ചതിന്റെ ആ സന്തോഷത്തിൽ എന്താണ്? എല്ലാവർക്കും വേണ്ടോളം സ്വർണ്ണാഭരണങ്ങളും ഗോക്കളും എല്ലാം ദാനം ചെയ്തു, യഥേച്ഛമായി ദാനം ചെയ്തു. ഭഗവാനെ ആലോചിച്ചപ്പോ അതേപോലെയാണ് നമുക്ക് ശ്രീകൃഷ്ണ ഭഗവാൻ തന്ന ദാനം. എന്താണ്? ശ്രേഷ്ഠദാനം നമ്മുടെ ആചാര്യനാണ്. ആരാണ്? ശ്രീല പ്രഭുപാദർ. കാരണം അവരും ജനിച്ചത് 1896 നന്ദോത്സവത്തിനാണ്. ശ്രീകൃഷ്ണ ജന്മാഷ്ടമിക്ക് അടുത്ത ദിവസമാണ് അവരും ജനിക്കുന്നത്. അപ്പൊ ഭഗവാൻ നമുക്ക് തന്ന ഏറ്റവും വലിയ ദാനമാണ് നമ്മുടെ ഈ ആചാര്യൻ. കാരണം അവരില്ലെങ്കിൽ ഇന്ന് ഇസ്കോൻ ഇല്ല. ഇസ്കോൻ ഇല്ലെങ്കിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറയാനും കേൾക്കാനും ഭഗവാന്റെ കാര്യം. ഇന്നിപ്പോ ലോകത്തിൽ ഒരുപാട് ഇസ്കോൻ അമ്പലങ്ങളുണ്ട്. ഒരുപാട് ആൾക്കാർ ഇതിൽ നിന്ന് പ്രയോജനപ്പെട്ട് എന്താണ്? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നു, അവരുടെ ജീവിതം സാഫല്യമാക്കുന്നു, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നു, കേൾക്കുന്നു, അവരുടെ ജീവിതം നല്ല വഴിക്ക് അവർക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭഗവാൻ നമുക്ക് തന്ന ഏറ്റവും വലിയ ദാനമാണ് ശ്രീല പ്രഭുപാദര്. പിന്നെ ഇപ്പൊ ഇവിടെ നമുക്ക് ദാനം പറഞ്ഞു. ഇനിയിപ്പോ തമോദാനം എങ്ങനെയാണ്? തമോദാനം എങ്ങനെയായിരിക്കും? അല്ല, രാജസദാനം. ഇപ്പൊ നമ്മൾ സത്വദാനം പറഞ്ഞു. ഇനിയിപ്പോ രാജസിക ദാനം എങ്ങനെയായിരിക്കും? ഭഗവാൻ പറയുന്നു, യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദിശ്യ വാ പുനഃ ദീയതേജ പരിക്ലിഷ്ടം തദ്ദാനം രാജസംസ്കൃതം. എന്തെങ്കിലും അന്നിപ്പോ നമ്മുടെ മനസ്സിൽ എന്താണ്? നമ്മൾ ദാനം ചെയ്യണു, പക്ഷെ നമുക്ക് എന്തായിരിക്കും? ഉള്ളിൽ ആഗ്രഹം ഉണ്ടായിരിക്കും. അതായത് ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ടോ എന്താ പറഞ്ഞ പൂർണ്ണ സമ്മതി ഇല്ലാതെ. എങ്ങനെയാണത്? പൂർണ്ണ സമ്മതമില്ലാതെ. അതായത് ചില സമയത്ത് നമ്മൾ ദാനമൊക്കെ ചെയ്തു പോകും. ദാനം ചെയ്തിട്ട് ഒരുപാട് അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കും. അയ്യോ വേണ്ടായിരുന്നു, ഞാൻ ഇത്രയൊന്നും കൊടുക്കണ്ടായിരുന്നു, എന്തിന് ഞാൻ ആ ദാനം ചെയ്തു, അതിനെക്കുറിച്ച് തന്നെ നമ്മൾ പൂർണ്ണ മനസ്സില്ലാതെ ചെയ്തു പോയി നമ്മൾ അതിനെ കുറിച്ച് ചിന്തിക്കും. അങ്ങനെ നമുക്ക് സംഭവിച്ചു പോകും അല്ലെ. എന്തിന് ഞാൻ ആ ദാനം ചെയ്തു എന്ന് ചിന്തിച്ചു പോകും. അപ്പൊ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഇത് രാജസദാനമായിട്ട് മാറും. പിന്നെ എന്താണ്? പിന്നെ നൽകപ്പെടുന്ന ദാനം രാജസം. അതേ ഫലം ഉദ്ദേശിക്കുക എങ്ങനെയാണ്? അതായത് ഇപ്പൊ നമ്മൾ എന്തെങ്കിലും കൊടുത്താൽ തിരിച്ചെനിക്ക് 2 ഇരട്ടി ഇങ്ങോട്ട് കിട്ടും എന്നുള്ള പ്രതീക്ഷയോടെ ചെയ്യുന്നത്. പിന്നെ മനസ്സോടെ ചെയ്യുന്നത്. പ്രത്യുപകാരം പ്രതീക്ഷിച്ചിട്ട് അങ്ങനെയൊക്കെ അവരും നമുക്ക് എന്തെങ്കിലുമൊക്കെ വേണ്ടി നമുക്കും ചെയ്യുന്നതായിരിക്കും എന്ന് പ്രതീക്ഷിച്ച് അതൊന്നും ദാനത്തില് പെടുന്നില്ല. അത് രാജസിക ദാനമാണ്. ഇപ്പൊ ഇവിടെ ഈ ചിത്രത്തിൽ ഇദ്ദേഹം എന്താ കാണിക്കുന്നത്? അദ്ദേഹം ദാനം ചെയ്യുന്നു. എങ്ങനെയാ ദാനം ചെയ്യുന്ന? അദ്ദേഹം ചെയ്യുന്ന ദാനം മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അല്ലെ, പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്താണ്? കൊടുക്കുന്ന ദാനം. ഇപ്പൊ നീ കൊടുക്കുന്ന ദാനം മറ്റുള്ളവരൊന്നും അറിയേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്? അവനവന്റെ ഉള്ളിൽ ആരുണ്ട്? ഭഗവാൻ ഉണ്ട്. ഭഗവാൻ പരമാത്മാ രൂപത്തിലുണ്ട്. അവൻ എല്ലാം കാണുന്നു, എല്ലാം സാക്ഷ്യം വഹിക്കുന്നു. നമ്മൾ മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇദ്ദേഹം എന്താ ചെയ്യുന്നത്? ദാനം ചെയ്യുന്നു, പക്ഷെ അത് സെൽഫി എടുക്കുന്നു, അതിനെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ അപ്ലോഡ് ചെയ്യും. ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ഇതൊക്കെ ചെയ്ത് എന്തിനാണ്? മറ്റുള്ളവരെ അറിയിപ്പിക്കുകയാണ്. ഞാൻ ഇങ്ങനെയുള്ള ദാനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, എനിക്ക് അത്രയും കഴിവുണ്ട്, ഞാൻ നല്ലൊരു മനസ്സുണ്ട് എന്നുള്ളത് കാണിക്കുകയാണ്. പക്ഷെ നമുക്ക് അതൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം ഭഗവാൻ ഉള്ളിലുണ്ട്, ഭഗവാൻ എല്ലാം മനസ്സിലാക്കും. അപ്പൊ ഇതൊക്കെയാണ് രാജസികമായിട്ടുള്ള ദാനത്തിൽ വരുന്നത്. ഇനി താമസിക ദാനത്തെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. എന്താണത്? ദേശകാലേ യദ്ദാനം
അപാത്രേഭ്യശ്ച ദീയത്തെ അപാത്രേഭ്യശ്ച ദീയത്തെ അസത്കൃതം അവജ്ഞാതം തത്താമസം അദാഹൃതം ഉദാഹൃതം. ഇവിടെ പറയുന്നത് നേരെ നമ്മുടെ എന്താ പറയാ സത്വഗുണത്തിന്റെ വിരുദ്ധമായതാണ് നമ്മുടെ തമോ ഗുണത്തിലെ ദാനം. സത്വഗുണത്തിൽ നമ്മൾ എന്തെല്ലാം പറഞ്ഞോ അതിന്റെ നേരെ തിരിച്ചാണ് നമ്മുടെ തമോ ഗുണത്തിലെ ദാനങ്ങൾ വരുന്നത്. എങ്ങനെയാണ്? ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്കും നൽകപ്പെടുന്ന ദാനം, അതേപോലെ ആദരവ് കൂടാതെ അവജ്ഞയോടെ ചെയ്യുന്ന ദാനം എന്താണ്? താമസമാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഉചിതമല്ലാത്ത സ്ഥലത്ത്. നമ്മൾ അവിടെ പറഞ്ഞു ഉചിതമായ സ്ഥലത്ത് എന്താണ്? അമ്പലങ്ങളിലെ ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് പുസ്തകം പ്രസിദ്ധീകരിക്കുക, അതൊക്കെ ഉചിതമായ സ്ഥലമാണ്. അതല്ലാത്ത സ്ഥലത്ത് ഇപ്പൊ നമ്മൾ പണം കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പണം കൊടുക്കുമ്പോൾ ആ വ്യക്തി ആ പണത്തെ എങ്ങനെയാണ് ദുർവിനിയോഗം ചെയ്യുന്നത് നമുക്കറിയില്ല. അവര് വേണ്ടാത്ത കാര്യങ്ങൾക്കാണ് നമ്മൾ കൊടുക്കുന്ന പണം ഉപയോഗിച്ചാൽ അപ്പൊ അതിന്റെ എല്ലാം ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും. പിന്നെ അവിശുദ്ധമായ സ്ഥലത്ത് നമ്മൾ ആലോചിക്കണം, നമ്മൾ കൊടുക്കുന്ന ആ പണം നല്ല രീതിയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അവിശുദ്ധമായ വൃത്തിഹീനമായ അതായത് അവിശുദ്ധമായ സ്ഥലങ്ങളിലേക്ക് നമ്മൾ ദാനം കൊടുക്കാൻ പാടില്ല. കാരണം നമ്മൾ കൊടുക്കുമ്പോൾ എന്താണ്? അത് മറ്റുള്ള കാര്യങ്ങളിലേക്കാണ് അവർ ഉപയോഗിക്കുന്നതെങ്കിൽ അതിന്റെ പാപത്തിന്റെ പങ്കൊക്കെ നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. പിന്നെ അനർഹരായവർക്ക്, അനർഹം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. അതായത് ചിലപ്പോൾ അവർക്ക് അർഹത ഉണ്ടാവില്ല, പക്ഷെ നമുക്ക് എന്താണ് പുറമേന്ന് കാണുമ്പോൾ അവർ വളരെ പാവപ്പെട്ടതാണ്, അയ്യോ അവർ വളരെ സങ്കടത്തിലാണ് എന്നൊക്കെ നമ്മൾ വിചാരിച്ച് അവർക്ക് അർഹത ഉണ്ടായിരിക്കില്ല. പക്ഷെ നമ്മൾ അങ്ങനെ ചിന്തിച്ച് നമ്മൾ കൊടുക്കും. പക്ഷെ അവർ ആ പണം ഉപയോഗിച്ച് അവരുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾക്കൊന്നും അവർ ഉപയോഗിക്കില്ല. അവർ വേണ്ടാത്ത കാര്യങ്ങൾക്കാണ് ആ പണമൊക്കെ അവർ ഉപയോഗിക്കുന്നത്. അപ്പൊ അത് ആ ദാനം അനർഹമായിട്ട് പോകും, അത് തമോദാനത്തിൽ വരും. അപ്പൊ ആദരം കൂടാതെ ഇപ്പൊ ചില സമയത്ത് ചില ആൾക്കാർക്ക് വളരെയധികം അർഹത ഉണ്ടായിരിക്കും, ദാനത്തിന് വേണ്ടിയിട്ട് അർഹരായ ആൾക്കാരുണ്ടാവും. പക്ഷെ നമ്മൾ അവർക്ക് എങ്ങനെ കൊടുക്കും? അവർക്ക് ആദരവ് കൂടാതെ അർഹത ഉള്ള ആൾക്കാർക്ക് നമ്മൾ ആദരവോടെ കൊടുക്കുന്നില്ല, അവർക്ക് അവജ്ഞയോടെ കൊടുക്കാണ്, അവരെ നെഗ്ലക്ട് ചെയ്തുകൊണ്ട്, അവരെ കണക്കാക്കാതെ, അവരെ അവഗണിച്ചുകൊണ്ട് നമ്മൾ കൊടുക്കും ചില ദാനങ്ങൾ. അത് തെറ്റാണ്, അത് താമസദാനത്തിൽ വരും. കാരണം അവർക്ക് ചില വ്യക്തികൾക്ക് തീർച്ചയായിട്ടും അവർക്ക് അർഹത ഉണ്ടായിരിക്കും, എങ്കിലും നമ്മൾ അവരെ ആദരവില്ലാതെ, ആദരവ് കാണിക്കാതെ, അവർക്ക് അവജ്ഞയോടെ അവരെ അവഗണിച്ചുകൊണ്ട് കൊടുക്കുന്ന ദാനം താമസ ദാനമാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ഇനി ഇവിടെ എന്താ പറയുന്നത്? സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത് സത്. അപ്പൊ ഇതെന്താണ്? നമുക്ക് കേട്ടിട്ടുണ്ടാവാം ഓം തത് സത് എന്ന് പറയും. നമ്മൾ എന്ത് കാര്യം ചെയ്താലും അത് ലാസ്റ്റിൽ നമ്മൾ ഓം തത് സത് എന്ന് പറയുമ്പോൾ അത് ആർക്കാണ് ചെല്ലുന്നത്? ഭഗവാനാണ്. യജ്ഞദേവതയായ ശ്രീകൃഷ്ണ ഭഗവാന് ചെല്ലാണ് ഓം തത് സത് എന്ന് പറയുമ്പോൾ. കാരണം എന്താണ്? നിരപേക്ഷ തത്വം എന്ന് പറയുന്നത് പരമസത്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. പരമസത്യമാരാണ്? ശ്രീകൃഷ്ണ ഭഗവാനാണ്. അപ്പൊ സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ ഇങ്ങനെ ഒരു കാര്യം ചെയ്തുകൊണ്ട് വന്നിരുന്നു. അപ്പൊ ഇതാണ് പ്രതീകാത്മകങ്ങളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞ അനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ ഒരു പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടിരുന്നു. അപ്പൊ ഇത് ഈ ബ്രാഹ്മണന്മാരെന്താ ചെയ്തിരുന്നേ? പണ്ട് കാലം മുതൽക്കേ അവർ എന്ത് കർമ്മങ്ങൾ ചെയ്യും, അതായത് എന്ത് യജ്ഞങ്ങൾ അനുഷ്ഠിക്കുമ്പോഴും എന്ത് വേദമന്ത്രങ്ങൾ ഉച്ചരിക്കുമ്പോഴും ഈ ഒരു വാക്ക്, അതായത് ഓം തത് സത് എന്നുള്ള ആ വാക്ക് അവര് ഉരുവിട്ടിരുന്നു. ആർക്ക് വേണ്ടിയിട്ടാണത്? ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ആർക്കാണ്? ഓം തത് സത് എന്ന് പറയുമ്പോൾ അത് ഭഗവാനാണ് ചെല്ലുന്നത്. അത് എന്താ പറയാ, നമ്മുടെ നിരപേക്ഷ തത്വം അല്ലെങ്കിൽ പരമസത്യമായ ശ്രീകൃഷ്ണ ഭഗവാനാണ് അത് സമർപ്പിക്കുന്നത്. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞ ദാന തപസ്സുകളെ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോടുകൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. നമുക്കറിയാം ഓം എന്ന് പറഞ്ഞാൽ എന്താണ്? ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞു അല്ലെ, 8-ാം അധ്യായത്തിൽ പറയുന്നു പ്രണവ സർവവേദേഷു. ഭഗവാൻ പറയുന്നു ഞാൻ പ്രണവമാണ്, ആ ഓം എന്ന വാക്ക് ഞാനാണ്, അക്ഷരം ഞാനാകുന്നു എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോ ഓം എന്ന വാക്കോടുകൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. കാരണം എന്താണ്? നമ്മൾ ഭഗവാൻ ശ്രീകൃഷ്ണനെ മുൻനിർത്തിക്കൊണ്ടാണ് എല്ലാം ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഓം എന്ന് പറയുന്നത് ഭഗവാനെയാണ് സൂചിപ്പിക്കുന്നത്. പിന്നെന്താണ് ഇവിടെ നെക്സ്റ്റ് ശ്ലോകത്തിൽ പറയുന്നു താദിത്യാനാഭിസന്ധായ ഫലം യജ്ഞ തപഃക്രിയാഃ ദാനക്രിയാശ്ച വിവിധാഃ ക്രിയന്തെ മോക്ഷകാംക്ഷിഭിഃ. ഫലമുദ്ദേശം കൂടാതെ തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം നമ്മൾ ഒരാള് പലതരത്തിലുള്ള ആ യജ്ഞങ്ങളും ദാനവും തപസ്സുകളും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പം ഈ അതീന്ദ്രിയ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഭൗതികങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളല്ല. കാരണം ഭൗതിക പ്രവർത്തനങ്ങൾ നമ്മളെ ബന്ധനത്തിലാക്കുന്നു, അതീന്ദ്രിയ പ്രവർത്തനങ്ങൾ നമ്മളെ മുക്തിക്ക് കാരണമാകുന്നു, ഭഗവാന്റെ അടുത്തേക്കാണ് നമുക്ക് കൊണ്ടുപോകുന്നത്. കാരണം നമ്മൾ ഭഗവാന്റെ സംതൃപ്തിക്കാണ് അതീന്ദ്രിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിപ്പോ നമ്മൾ ഭഗവാന്റെ കാര്യം കേൾക്കുന്നതായാലും
ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതിൽ അത് ഭൗതികമായിട്ടുള്ള കാര്യമല്ല, അത് അതീന്ദ്രിയമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ പല ഉദ്ദേശം കൂടാതെ നമുക്കൊന്നും പ്രതീക്ഷിക്കാതെ തത്ത് എന്ന് പറയുമ്പോൾ എന്താണ്? അത്. തത്ത് എന്ന് പറയുമ്പോൾ അത്. അപ്പൊ എന്നുച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞം, ദാനം, തപസ്സൊക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധത്തിൽ നിന്ന് ഇതെന്താണ്? നമ്മളെ മുക്തിക്ക് അത് വഴിയൊരുക്കുന്നതാണ്. മുക്തിയാണ് അങ്ങനെയുള്ള ഒരു അതീന്ദ്രിയവാദിയുടെ ഉദ്ദേശം. അപ്പൊ മുക്തി വേണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന യജ്ഞമാകട്ടെ, ദാനമാകട്ടെ, തപസ്സാകട്ടെ, അതിലൊന്നും നമ്മൾ പ്രതിഫലം പ്രതീക്ഷിക്കാതെ ഓം തത് സത്ത് എന്ന ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവ്വം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. എന്താണ് നിരപേക്ഷ തത്വം എന്ന് പറഞ്ഞാൽ? ആരാണ്? പരമസത്യം, അതായത് ശ്രീകൃഷ്ണ ഭഗവാനാണ്. നമ്മൾ ഓരോ കാര്യങ്ങളും ഭക്തിപൂർവ്വം ചെയ്യപ്പെടുന്ന എല്ലാ യജ്ഞത്തിന്റെ ലക്ഷ്യം എന്താണ്? യജ്ഞദേവതയായ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. സത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. സത് എന്ന് പറയുമ്പോൾ ആരാണത്? ശ്രീകൃഷ്ണ ഭഗവാനാണ്. കാരണം ശാശ്വതനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. അതുകൊണ്ടാണ് നമ്മൾ ഭഗവാനെ സച്ചിദാനന്ദ വിഗ്രഹം എന്ന് പറയുക. സത് ചിത് ആനന്ദ വിഗ്രഹമാണ് ഭഗവാൻ. അപ്പൊ ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത് എന്ന് പറയും. അപ്പൊ ആരാണോ ഭഗവാനെ പരമ ലക്ഷ്യമാക്കിക്കൊണ്ട് യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിക്കുന്ന, ദാന തപസ് എല്ലാം അങ്ങനെ അനുഷ്ഠിക്കുന്ന വ്യക്തിയെ നമ്മൾ സത് എന്ന് പറയും. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവൃത്തികളെ പോലെ യജ്ഞദാന തപകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിനു വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. അപ്പോ ഈ എന്താ പറയാ, ഈ ദാനമായാലും യജ്ഞമായാലും തപസ്സായാലും ഇതൊക്കെ എന്താണ്? ഭഗവത് പ്രസാദത്തിനു വേണ്ടി ചെയ്യപ്പെടേണ്ടതാണ് ഇതൊക്കെ. അപ്പൊ ഇത് നിരപേക്ഷ സ്വഭാവം അനുസരിച്ച് എന്താണ്? ഭഗവാന്റെ ആ നിരപേക്ഷ തത്വം, അതായത് ഭഗവാൻ ശ്രീകൃഷ്ണനെയാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ പ്രവർത്തനങ്ങളും നമ്മുടെ എന്താണ്? ഭഗവാനിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അത് ഭഗവാന്റെ പ്രസാദത്തിന് വേണ്ടി, അവന്റെ സന്തുഷ്ടിക്ക് വേണ്ടി അതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഓം തത് സത്. നമ്മൾ എന്ത് ദാനം, യജ്ഞം, തപസ്സൊക്കെ ചെയ്യുമ്പോൾ അത് ചെയ്താൽ എന്താണ്? അത് നമ്മളെ ബന്ധിപ്പിക്കുന്നില്ല. അശ്രദ്ധയാ ഹുതം ദത്തം തപസ്തപ്തം കൃതം യചയത് അസത് ഇത്യുച്യത്തെ പാർത്ഥ നച തത് പ്രത്യേനോ ഇഹ. ഇവിടെ പറയുന്നത് എന്താണ്? നമ്മളിപ്പോ പറഞ്ഞു സത്ത് എന്ന് പറയുമ്പോ എന്താണ്? യജ്ഞം, ദാനം, തപ ഇതൊക്കെ ചെയ്യുമ്പോ എന്താണ്? ഭഗവാന്റെ സംതൃപ്തിക്ക്, ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ചെയ്യുമ്പോ അതൊക്കെ സത്ത്. അത് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ എന്ത് പറയും? സത്ത് എന്ന് പറയും. ഇനി അസത്ത് എന്ന് പറയുമ്പോ എന്താണ്? പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ, ഭഗവാനിൽ വിശ്വാസമില്ലാതെ ചെയ്യപ്പെടുന്ന യജ്ഞമാകട്ടെ, ദാനമാകട്ടെ, തപസ്സാകട്ടെ, അതൊക്കെ എന്താണ്? അസത്ത് എന്ന് പറയപ്പെടുന്നു. അപ്പൊ ഇത്രയും നേരം നമ്മൾ എന്ത് പറഞ്ഞു? സത്ത്. അതായത് ഭഗവാൻ ശ്രീകൃഷ്ണനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് യജ്ഞ, ദാന, തപസ്സൊക്കെ ചെയ്യുമ്പോൾ അതെന്താണ്? അത് അങ്ങനെ ചെയ്യുന്ന വ്യക്തിയെ നമ്മൾ സത്ത് എന്ന് പറയും. ഇനി അതല്ല, നമ്മൾ ഭഗവാനെ വിശ്വാസം കൂടാതെ അവന്റെ സന്തുഷ്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാത്ത ഈ ദാനമായാലും യജ്ഞമായാലും തപസ്സായാലും അതൊക്കെ അസത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. നമുക്കിതൊന്നും തന്നെ ഒരു രീതിയിലും പ്രയോജനകാരികളല്ല. കാരണം ഈ ലോകത്തിലായാലും ഈ പരലോകം എന്ന് പറഞ്ഞാൽ നമുക്ക് ഉത്കൃഷ്ട ലോകങ്ങളുണ്ട്, അധമ ലോകങ്ങളുണ്ട്, നരകലോകങ്ങളുണ്ട്. എവിടെ പോയാലും ഇതൊന്നും പ്രയോജനകാരികളല്ല. കാരണം എന്താണ്? ഭഗവാനെ മുൻനിർത്താതെ, ഭഗവാനെ ലക്ഷ്യമാക്കാതെ, ഭഗവാന്റെ സന്തുഷ്ടിക്ക് വേണ്ടി ചെയ്യാതെ, വിശ്വാസമില്ലാതെ ചെയ്യുന്ന ഈ മൂന്നും അതെന്താണ്? അസത്തായി മാറും. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇന്നത്തെ അധ്യായം എന്താണ്? വിശ്വാസം. അപ്പൊ ഈ വിശ്വാസം എന്ന് പറയുമ്പോൾ ഒരു കഥ, അതായത് ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. ആ ബ്രാഹ്മണൻ എന്ന് പറയുമ്പോൾ എന്താണ്? ബ്രഹ്മജാനാതി ഇതി ബ്രാഹ്മണ. അപ്പൊ ഈ ബ്രാഹ്മണൻ എന്താണ് ജോലി? ഒരുപാട് യജ്ഞങ്ങൾ ചെയ്തിരുന്നു, ഭഗവാന്റെ മന്ത്രങ്ങൾ ഉച്ചരിച്ചിരുന്നു, എപ്പോഴും നിരന്തരം ഭഗവാന്റെ മന്ത്രങ്ങൾ ഉച്ചരിച്ചിരുന്നു, മറ്റുള്ളവർക്ക് ആ ഭഗവാന്റെ ജ്ഞാനം പകർത്തി കൊടുത്തിരുന്നു, എല്ലാവരോടും പറഞ്ഞിരുന്നു എന്താണ് മന്ത്രത്തിന്റെ ആ ഒരു പ്രാധാന്യത്തെ കുറിച്ച്, ഭഗവാനിലെ ആ വിശ്വാസം സമർപ്പിക്കുന്നതിനെ കുറിച്ച് എല്ലാവർക്കും ഉപദേശം കൊടുത്തിരുന്ന ആളാണ്. ഒരു ദിവസം ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എപ്പോഴും ഒരു കുട്ടി എപ്പോഴും പാല് കൊണ്ടുവന്നിരുന്ന ഒരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പൊ ഒരു ദിവസം എന്താ സംഭവിച്ചതെന്ന് വെച്ചാല് ആ കുട്ടി വരാൻ ഒരുപാട് താമസിച്ചു പോയപ്പോ ഇദ്ദേഹം ചോദിക്കുകയാണ്, ഇന്ന് എന്താ അത്രയും വൈകിയത്? അപ്പൊ ആ കുട്ടി പറയാം, ഇന്ന് പുഴ കടത്താനായിട്ട് കടത്താൻ എനിക്ക് തോണിയൊന്നും കിട്ടിയില്ല. അപ്പൊ ഞാൻ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യണം, അതായത് താമസിച്ചു എന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് നേരം തോണിക്ക് വേണ്ടി കാത്തിരുന്നു, അതാണ് ലേറ്റ് ആയതെന്ന് പറഞ്ഞു. അപ്പൊ ഈ ഇദ്ദേഹം ബ്രാഹ്മണൻ പറയാണ്, അതായത് ആ കുട്ടിയോട് പറയാണ്, അതായത് നമ്മൾ എന്താണ് ഈ ഭവസാഗരം, നമ്മൾ പറയില്ലേ ഈ ഭവസാഗരം എന്നാ പറയാ ഭൗതിക പ്രപഞ്ചത്തെ. അപ്പൊ പറയണം ഈ ഭവസാഗരം തന്നെ ഭഗവാന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് നമുക്ക് മറികടക്കാൻ സാധിക്കും. പിന്നെയാണോ ഈ പുഴയൊക്കെ? അപ്പോ നമുക്ക് ഭഗവാനിൽ അത്രയും വിശ്വാസം സമർപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയും ഭഗവാന്റെ ആ ഒരു അത്ഭുതമായ ശക്തി കൊണ്ട് നമുക്ക് എന്തും മറികടക്കാൻ സാധിക്കും എന്നാണ് ഇദ്ദേഹം പറയുന്ന. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. പക്ഷെ ഈ കുട്ടി കേൾക്കുമ്പോൾ ആ കാര്യങ്ങളെല്ലാം അതേപടി ആ വിശ്വാസത്തിലാണ് ഈ കുട്ടി കേൾക്കുന്നത്. പിറ്റേ ദിവസം എന്താണ്? അതിരാവിലെ ഈ കുട്ടി അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി. അപ്പൊ വീട്ടിലെത്തിയപ്പോ ഇദ്ദേഹം ബ്രാഹ്മണൻ ചോദിക്കുകയാണ്,
ഇന്ന് എന്ത് പറ്റി, തോണി നേരത്തെ കിട്ടിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ കുട്ടി പറയാണ്, ഇന്ന് തോണിയൊന്നും കിട്ടിയില്ല, പക്ഷെ നിങ്ങൾ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളില്ലേ, എന്താണ്, ഭഗവാനിൽ വിശ്വാസം സമർപ്പിച്ച് ഭഗവാന്റെ തിരുനാമങ്ങൾ വിളിച്ച ശ്രദ്ധയോടെ വിശ്വാസം സമർപ്പിച്ച് വിളിച്ചു കഴിഞ്ഞാൽ ഭവസാഗരം തന്നെ നമുക്ക് കിടക്കാമെങ്കിൽ ഈ പുഴയൊന്നും ഒരു സംഭവമല്ല. അതുപോലെ ഞാൻ ഭഗവാന്റെ നാമങ്ങൾ വിളിച്ച് ഞാൻ ആ പുഴയിൽ ഇങ്ങനെ നടന്നു വന്നു എന്ന് പറയും. അപ്പൊ ഇദ്ദേഹത്തിന് സ്വയം പറഞ്ഞ ആളാണ്, മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുന്ന ആളാണ്, പക്ഷെ ഭഗവാന്റെ കാര്യത്തിൽ അത്ര വലിയ വിശ്വാസം പോരാ. എന്താണ് സംഭവിച്ചത്? അപ്പൊ ഇദ്ദേഹത്തിന് തന്നെ അതിശയം തോന്നാണ്, ഞാൻ പറഞ്ഞു, പക്ഷെ ഇദ്ദേഹം ആ കുട്ടി അത് ചെയ്ത് കാണിച്ചു കൊടുത്തു. അപ്പൊ ഇദ്ദേഹത്തിന് അതിശയം തോന്നിയിട്ട് ഇദ്ദേഹം ആ കുഞ്ഞിന്റെ കൂടെ പോവാണ്. നീ എങ്ങനെയാ പോയതെന്നൊന്ന് ഞാൻ കാണട്ടെ എന്നും പറഞ്ഞു. അപ്പൊ ആ കുട്ടി കാണിച്ചു കൊടുക്കാണ്. ആ കുട്ടി ആ പുഴയുടെ അവിടെ നിന്നിട്ട് ഇങ്ങനെ ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിച്ച് ഭഗവാനിൽ പൂർണ്ണമായ സമർപ്പണ ബോധത്തോടെ വിശ്വാസം സമർപ്പിച്ച് ആ പുഴയിലൂടെ ഇങ്ങനെ നടന്നുപോയി. ഒരു പ്രശ്നവും കൂടാതെ, യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ കുട്ടി അക്കരയിലെത്തി. അപ്പോ ഇദ്ദേഹം എന്താണ്, ഇദ്ദേഹത്തിന് അത് ശ്രമിക്കുകയാണ്, പക്ഷെ ഉള്ളിൽ ഒരുപാട് പേടി വരാണ്. ആ ശ്രദ്ധ ഇല്ല, ഭഗവാനോടുള്ള ആ വിശ്വാസം ഇല്ല, ഭഗവാന്റെ കാര്യങ്ങളിൽ ആ ശ്രദ്ധ ഇല്ല. എന്നിട്ട് എന്താണ്, ഇദ്ദേഹത്തിന് അത് സാധിക്കുന്നില്ല. അപ്പോ നമ്മൾ പറയുന്നതല്ല, നമ്മൾ എത്ര ഭഗവാനിൽ വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞാലും അത് നമ്മൾ മാനസികമായിട്ട് അതിനെ ഉൾക്കൊണ്ടിരിക്കണം. നമുക്ക് അത്രയും ആ വിശ്വാസം ഉണ്ടായിരിക്കണം. കാര്യങ്ങളിൽ വിശ്വാസമില്ലാതെ നമ്മൾ എന്ത് പ്രവർത്തനങ്ങൾ ചെയ്താലും അത് എന്താ പറയാ, അത് നമ്മളെ വിജയത്തിലേക്ക് നയിക്കില്ല. അതാണ്. അപ്പൊ ഇന്നത്തെ അധ്യായം എന്താണ്, ശ്രദ്ധാവിഭാഗം. അപ്പോ ഇതിലും എന്താ പറയുന്നത്, വിശ്വാസം. ഒരു വിശ്വാസം അനുസരിച്ച് 3 ഗുണങ്ങൾ എങ്ങനെയാണ് നമ്മുടെ സ്വഭാവം രൂപപ്പെടുത്തുന്നത്, അതനുസരിച്ച് നമ്മൾ എങ്ങനെയാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്, അതിനനുസരിച്ച് നമ്മുടെ ഫലങ്ങൾ നമ്മൾ അനുഭവിക്കുന്നു. അതാണിത് ശ്രദ്ധാവിഭാഗങ്ങള്. അതാണ് ശ്രദ്ധയെ എന്താ പറയുക അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള അധ്യായമാണിത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय. हरे कृष्णा प्रणाम. എല്ലാവരും ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം.